പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എന്റെ അടുക്കൽ വരട്ടെ എന്നവർ ദൈവത്തിന്റെ സാന്നിധ്യം. കടലിന് മീത് നടന്ന ദൈവത്തിന്റെ സാന്നിധ്യം. അന്ധന് കാഴ്ച കൊടുത്ത ദൈവം. ബദരിനേക്ക് കേൾവി ശക്തി കൊടുത്ത ദൈവം. ഊമന് സംസാരിക്കാൻ കരുത്ത് കൊടുത്ത ദൈവം. ഇതാ നമ്മുടെ മധ്യത്തിൽ എഴുന്നള്ളിരിക്കുക. കരങ്ങൾ നീട്ടി പിടിച്ചുകൊണ്ട് പാടി പ്രാർത്ഥിക്കാം. ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ദിവ്യകാരുണ്യ ഈശോയെ നോക്കുകയാ. ആദിയും അന്ത്യവുമായ ദൈവം, ആകാശവും ഭൂമിയും അതിലെ സമസ്ത ജീവജാലങ്ങളെയും സൃഷ്ടിച്ച ദൈവം, ഇതാ നിന്റെ മധ്യത്തിൽ എഴുന്നള്ളിയിരിക്കുക. Hallelujah, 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 hallelujah,
ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ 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 യേശുവേ നന്ദിയാണ് സ്തോത്രദേവേ. നാമേ ഞങ്ങൾ അങ്ങയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. ഹല്ലേലൂയ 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 അനുഗ്രഹങ്ങൾ ചെയ്യുന്നവരെ, അടയാളങ്ങൾ പ്രവർത്തിക്കുന്നവരെ, അങ്ങനെ നാമം നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ. ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ധ്യാനം നമുക്ക് ആരംഭിക്കാം. ഈ നോൻപ് കാലത്ത് നമുക്ക് പ്രത്യേകമായിട്ട് ഈശോയുടെ സന്നിധിയിൽ ആയിരിക്കുവാനായിട്ട് അവസരം ലഭിച്ചിരിക്കുകയാണ്. ഇന്നേ ദിനം ഈശോയുടെ മുമ്പിൽ ആയിരിക്കുമ്പോൾ നമ്മൾ ധ്യാനിക്കുന്ന തിരുവചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 42-ാമത്തെ തിരുവചനമാണ്. യേശുവേ, നീ നിൻ്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന തിരുവചനം. യേശുവേ, നീ നിൻ്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്നുള്ള തിരുവചനമാണ് നമ്മളിന്ന് ധ്യാനിക്കുക. ഈശോയോടൊപ്പം ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാരിൽ ഒരു കള്ളൻ ഈശോയെ നോക്കി പറയുകയാണ്, ഈശോയെ നീ നിൻ്റെ രാജ്യത്ത് ആയിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ആ ഒരു നിമിഷം തന്നെ ഈശോ അവന് വാഗ്ദാനം കൊടുക്കുകയാണ്, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസായിൽ ആയിരിക്കും. ഈ രണ്ട് കള്ളന്മാരും ഈശോയുടെ ഇടതും വലതും കിടക്കുന്ന ഈ രണ്ട് കള്ളന്മാരും ജീവിതകാലം മുഴുവൻ കൊലപാതകത്തിലൂടെയും കളവിലൂടെയും ഒക്കെ നേടിയെടുത്തതിൻ്റെ ഒക്കെ ഫലമായിട്ടാണ് ഈശോയുടെ ഇരുവശങ്ങളിലുമായിട്ട് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നത്. എങ്കിൽ ഈശോയാകട്ടെ യാതൊരുവിധ കുറ്റവും ചെയ്യാതെ, ഒരു തിന്മയും ചെയ്യാതെ ഈശോ കുരിശിൽ കിടക്കുകയാണ്. അപ്പോഴ ഒരു കള്ളനാകട്ടെ ഈശോയെ ദുഷിച്ചു പറയുകയാണ്, നീ ദൈവമാണെങ്കിൽ നിന്നെയും ഞങ്ങളെയും മോചിപ്പിക്കുക. എങ്കിൽ മറ്റേ കള്ളനെ അറിയാം, ഈ ശിക്ഷാവിധി ന്യായമാണ്, ഇതിൽ യാതൊരുവിധ തെറ്റുമില്ല, കാരണം നമ്മൾ അർഹിക്കുന്നതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എങ്കിൽ ഈ മനുഷ്യനാകട്ടെ അവന് അർഹിക്കുന്നതല്ല അവന് ലഭിച്ചിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ ഒരൊറ്റ വാക്കുകൊണ്ട് ആ പീഡാസഹനത്തിൻ്റെ നിമിഷങ്ങൾ ആ നല്ല കള്ളൻ കൃപയുടെ നിമിഷങ്ങളാക്കി മാറ്റുകയാണ്. ഈ കള്ളനും ഏറ്റിരിക്കുന്ന മുറിവുകൾ തുല്യമാണ്. എങ്കിൽ ഈ മുറിവുകളാകട്ടെ കർത്താവിൻ്റെ മുറിവുകളാകുന്നു, ഈ മുറിവുകളാകട്ടെ കൃപയുടെ മുറിവുകളാകുന്നു. നമ്മൾ ഇന്നേ ദിനം ധ്യാനിക്കുമ്പോൾ നമുക്ക് ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കാവുന്ന ഏറ്റവും വലിയൊരു നിയോഗമെന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും ശരീരത്തിലും മനസ്സിലും ആത്മാവിലുമുള്ള കള്ളന്മാരുടേതായിട്ടുള്ള മുറിവുകൾ കർത്താവിൻ്റേതായിട്ടുള്ള മുറിവുകളാക്കി, കൃപയുടെ മുറിവുകളാക്കി മാറ്റണമേ എന്നാണ്. നമ്മൾ ഓശാന ഞായറാഴ്ച ആഘോഷിക്കുകയാണ്. ഈശോ വലിയ ജനാവലിയുടെ അകമ്പടിയോടുകൂടെ ജെറുസലേമിലേക്ക് പ്രവേശിച്ചു. എങ്കിൽ ഈശോയ്ക്ക് മാത്രമറിയാവുന്ന രഹസ്യം, ഈ പ്രവേശനത്തെ തുടർന്ന് തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിരിക്കുന്ന പീഡാസഹനം അതികഠിനമായിട്ടുള്ള പീഡാസഹനമാണെന്ന് ഈശോ അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ജെറുസലേമിലേക്ക് കടന്നു വരുന്നത്. എങ്കിൽ കൂടെയുള്ളവരോ ഈ ജനമോ അത് അറിയുന്നില്ല. ഈശോയ്ക്കറിയാം താൻ കടന്നു പോകുവാനിരിക്കുന്ന സഹനങ്ങൾ. എങ്കിൽ ഈശോ അതെല്ലാം ഏറ്റെടുക്കുവാനായിട്ട് കടന്നു വരികയാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ പലപ്പോഴും സഹനങ്ങൾ നീങ്ങിപ്പോകണമേ, സഹനങ്ങൾ ഒഴിവാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്.
ഈശോയെ ആകട്ടെ സഹനങ്ങളെ ഏറ്റെടുക്കുവാനായിട്ട് കടന്നു വരുന്നു. ആ സഹനങ്ങളെ ഏറ്റെടുക്കുന്നു. തികച്ചും അർഹിക്കുന്ന സഹനങ്ങൾ ലഭിക്കുമ്പോൾ പോലും കള്ളന്മാർ അവരുടെ എല്ലാവിധ രൗദ്രഭാവത്തോടും കൂടെ ആ കള്ളൻ പറയുകയാണ്, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുകയാണ്, ഈശോയെ ദുഷിച്ചു പറയുകയാണ്. ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ സഹനങ്ങൾ കടന്നു വരുമ്പോൾ നമ്മളും ഈ മോശം കള്ളൻ്റെ ചിന്താഗതിയിലേക്ക് മാറിപ്പോകും. നമ്മുടെ സഹനങ്ങളെ ഉൾക്കൊള്ളുവാനോ അതിനെ സ്വീകരിക്കുവാനോ നമുക്ക് സാധിക്കുന്നില്ല. നമ്മളുടെ നാവുകളിൽ നിന്ന് പോലും ചിലപ്പോൾ ദൈവം നിന്ന് കലർന്ന വാക്കുകൾ പുറപ്പെടും. ദൈവത്തോട് നമ്മൾ പരിതപിക്കും, ദൈവത്തെ തള്ളിപ്പറയും, നമുക്ക് ദൈവം തന്നെ അന്യനായിരുന്ന നമ്മൾ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യും. എങ്കിൽ ഈ നല്ല കള്ളനാകട്ടെ തിരിച്ചറിയുകയാണ്, തൻ്റെ ശരീരത്തിൽ താനേറ്റിരിക്കുന്ന ഈ മുറിവുകൾ, എല്ലാവരുടെയും മുമ്പിൽ താനിപ്പോൾ നിന്ദിക്കപ്പെടുന്നതും അപമാനിക്കപ്പെടുന്നതും എല്ലാം താൻ അർഹിക്കുന്നതാണ്. ഈശോയെ, ഞാൻ അർഹിക്കുന്ന ശിക്ഷയിലൂടെ കടന്നു പോകുമ്പോൾ ഈശോയെ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് അങ്ങ് എന്നെ ഓർക്കണമേ, അങ്ങയുടെ രാജ്യത്ത് ആയിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ജീസസ് റിമെമ്പർ മീ വെൻ യു കം ഇൻ ടു യുവർ കിങ്ഡം. ഈശോയെ, അങ്ങയുടെ രാജ്യത്തിലേക്ക് അങ്ങ് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. പ്രിയ സഹോദരങ്ങളെ, നമുക്കും ഈശോയുടെ സന്നിധിയിൽ ഈ പ്രാർത്ഥന തന്നെ ഈ വിശുദ്ധ വാരത്തിൽ സമർപ്പിക്കാം. കാരണം ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നമുക്ക് യോഗ്യതയുണ്ടോ എന്ന് നമുക്ക് തന്നെ നിശ്ചയമില്ല. ദൈവം കരുണയാകുന്നില്ല എങ്കിൽ ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. ദൈവം കൃപയാകുന്നില്ല എങ്കിൽ നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയില്ല. എങ്കിൽ ഒരു നിമിഷം കൊണ്ട് ദൈവത്തിൻ്റെ വിധി പ്രഖ്യാപനത്തെ മാറ്റുവാൻ തക്ക വിധത്തിൽ എളിമപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കണം എന്നതാണ് ഈ നല്ല കള്ളൻ നമ്മളോട് പറഞ്ഞു തരുന്നത്. തൻ്റെ ശരീരത്തിൽ, മനസ്സിൽ, ആത്മാവിലേറ്റ ഈ കള്ളൻ്റേതായിട്ടുള്ള മുറിവുകൾ ഒരൊറ്റ പ്രാർത്ഥന കൊണ്ട് കൃപയുടെ മുറിവുകളാക്കി മാറ്റുവാനായിട്ട് നല്ല കള്ളന് സാധിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഈ മൂന്ന് ദിനങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ ധ്യാനം നമ്മളുടെ ജീവിതത്തിലും ഇത്തരത്തിൽ കൃപയുടെ മുറിവുകൾ സമ്മാനിക്കുവാനായിട്ട് ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇരു കരങ്ങളും ഉയർത്തി ഈശോയെ നമുക്ക് സ്തുതിച്ചാരാം. കരങ്ങളടിച്ചുകൊണ്ട്, കൈകളടിച്ചുകൊണ്ട് കർത്താവിനെ വാഴ്ത്തിപ്പാടുകയാണ്. കൃപയ്ക്ക് മേൽ കൃപ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാൻ, ദൈവത്തിൻ്റെ സാന്നിധ്യം അഭിഷേകമാകാൻ, ദൈവത്തിൻ്റെ കൃപയാൽ നിറയപ്പെടാൻ ഈ നോൻപുകാലത്തിൻ്റെ അഭിഷേക ദിനം നമുക്ക് സമുഖ്യവും സമാധാനം നൽകാൻ ശക്തമായി കരങ്ങളടിച്ചുകൊണ്ട് കർത്താവിനെ വാഴ്ത്തിപ്പാടുകയാണ്. കൃപയാലാണ് രക്ഷ കൈവരിക്കപ്പെടുന്നത്. ദൈവത്തിന് കൃപയാണ്. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയാ. യേശുവേ സ്തോത്രം. യേശുവേ നല്ല കർത്താവേ, കർത്താവായ ദൈവമേ, ഞങ്ങളെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ സെയിന്റ് മേരീസ് ായ ദേവാലയത്തിലെ ഓരോ മക്കളെയും അവരുടെ ജീവിത നിയോഗങ്ങളെയും അവരുടെ ആവശ്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ,
കൃപാസന ശുശ്രൂഷയിൽ ഇപ്പോൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും അവരുടെ ജീവിത നിയോഗങ്ങളെയും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ ദേവമാതാവേ, കൃപാസന പ്രത്യക്ഷയായ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യം സംവഹിക്കണമേ. ഹല്ലേലൂയ. രോഗങ്ങളിൽ കഴിയുന്നവര്, കടഭാരത്തിൽ കഴിയുന്നവര് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവര് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 യേശുവേ. പ്രൈസ് ദി ലോർഡ്, പ്രൈസ് ദി ലോർഡ്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. സ്തുതിക്കട്ടെ യേശുവേ, നന്ദി കർത്താവേ. ഹല്ലേലൂയ ഹല്ലേലൂയ. ഞങ്ങളെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ ഹല്ലേലൂയ. സ്തോത്രദേവ യേശുവേ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 ഹല്ലേലൂയ ഹല്ലേലൂയ യേശുവേ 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 ആരാധന. ഹല്ലേലൂയ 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 യേശുവേ ഹല്ലേലൂയ കർത്താവേ സ്തോത്രദേവ യേശുവേ ഹല്ലേലൂയ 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 ആരാധന. കരങ്ങൾ വീശി ആരാധന. യേശുവേ ആരാധിക്കുകയാണ്. ചേർത്ത് പാടിക്കൊണ്ട് ദൈവമേ, ഞങ്ങളങ്ങെ ആരാധിക്കുന്നു, ഞങ്ങളങ്ങെ സ്തുതിക്കുന്നു. ദൈവമേ,
അഭിഷേക പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ ആരാധന പ്രിയമുള്ളവരെ, ഡിസംബർ മാസത്തെ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് നമ്മളൊരുമിച്ച് ധ്യാനിച്ചതാണ് ഡിസംബർ 9-ാം തീയതി. അതിനുശേഷം ബഹുമാനപ്പെട്ട നമ്മുടെ വികാരച്ഛൻ ഷാജി സജ്ജി പതിർക്കയിലച്ഛൻ, പിണർക്കയിലച്ഛൻ വീണ്ടും ഈ നോൻപ് കാലത്ത് നമുക്ക് കർത്താവിൻ്റെ പേരിൽ ഒരുമിച്ച് കൂടാനുള്ള ഒരു വലിയ ദൈവിക പ്രചോദനം. അത് ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് തന്നെയാണ് ഞങ്ങൾ കണ്ട് പ്രാർത്ഥിച്ചൊരുങ്ങി നമ്മുടെ ധ്യാനത്തിൻ്റെ ഈ 2-ാം ദിവസത്തിലേക്ക് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ത്യയിലൊക്കെ പലയിടത്തും നമ്മുടെ നാട്ടിൽ ധ്യാനം ഇപ്പോൾ ധ്യാനകേന്ദ്രങ്ങളെല്ലാം തുറന്നു വരുന്നു. ശുശ്രൂഷകൾ ഓൺലൈനല്ലാതെ ആൾക്കാർക്ക് ശുശ്രൂഷ പങ്കെടുക്കാനുള്ള അവസരങ്ങളൊക്കെ ഇപ്പോഴും നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് ശുശ്രൂഷ പങ്കെടുക്കാൻ അതിൻ്റെ പരിമിതികളോടുകൂടി സാധിക്കുന്നത്. അത് ഞാൻ ആദ്യം ഓർത്തപ്പോൾ, ഇവിടെ വന്നപ്പോഴാണ് ഞാനത് ഓർത്തത്. കർത്താവിൻ്റെ അടുത്താരെ കയറിയപ്പോഴാണ് ഞാനത് ഓർത്തത്. നിങ്ങളുടെ ഒരു പരിമിതി, ഓൺലൈനായിട്ട് തന്നെയാണല്ലോ ഇപ്പോഴും ധ്യാനം കൂടാൻ പറ്റണത് എന്ന് ഓർത്തപ്പോഴേ എൻ്റെ മനസ്സിൽ ഒരു വചനം വന്നു. അതായത് അപ്പോസ്തലന്മാരെ കർത്താവ് 2 പേരായി സുവിശേഷ വേലയ്ക്ക് വിടുമ്പോൾ കർത്താവ് കൊടുത്ത ഒരു നിർദ്ദേശം, നിങ്ങൾ ഏതെങ്കിലും ഭവനത്തിൽ എത്തിച്ചേരുമ്പോൾ അവിടുന്ന് എന്താണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് അത് നിങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കണമെന്ന്. അത് അതാണ് ഈ പാട്ടുകാരെ കുറച്ച് നേരം ശ്രദ്ധിക്കാൻ വേണ്ടി സമയമെടുത്തത്. ഞാൻ ഈ വചനം നോക്കിയെടുക്കിയിരുന്നു. ഇപ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിലെ 8-ാമത്തെ തിരുവചനമാണ്. നിങ്ങളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുന്ന് വിളമ്പണത് ഭക്ഷിക്കാൻ. ഇപ്പോൾ നമ്മളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും സംഭവിക്കുന്നത് വീട് ഒരു സ്ഥലമാണ്. ശരിക്കും സ്ഥലവും സമയത്തിനുമാണ് ഓരോ സംഭവങ്ങൾ നടക്കുന്നത്. പക്ഷേ എന്ത് സംഭവങ്ങളായാലും, അത് കൊറോണ ആയാലും ലോക്ക്ഡൗൺ ആയാലും അതിൻ്റെ പേര് വരുന്ന ഓൺലൈൻ ധ്യാനമായാലും, യോഹന്നാൻ്റെ സുവിശേഷം പറയും ഉണ്ടായിട്ടുള്ളതെല്ലാം അവൻ മൂലമാണ്, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ലേ. ഇതിന് സുവിശേഷ വിഹിതമായ ഒരർത്ഥമുണ്ട്, മറിച്ച് അനുദിന ജീവിതവുമായി ബന്ധപ്പെടുത്തുമ്പോൾ
ഒരർത്ഥമുണ്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കൽ ഞാൻ 93 പള്ളിത്തോട് എൻ്റെ സ്വന്തം നാട്ടിൽ കർത്താവിൻ്റെ വേല ചെയ്യായിരുന്നു. അപ്പം 2 ഞാൻ അവിടെ ഇല്ലായിരുന്നു. അവിടെ ഇല്ലാതെ വന്നപ്പോഴേ എന്തോ പുറം ധ്യാനത്തിന് പോയതാ. അപ്പം ഞാൻ തിരിച്ചു വന്നപ്പോഴേ എന്നോട് വളരെ പ്രിയപ്പെട്ടൊരു അമ്മച്ചി വളരെ സങ്കടത്തോടെ എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടു, അച്ഛനെ എവിടെയായിരുന്നു അച്ഛാ, എന്ത് പണിയാണ് കാണിക്കുന്നത്, എത്ര പ്രാവശ്യം ഇവിടെ വന്നെന്നറിയാവോ. അപ്പം അവരുടെ ഞാനൊന്നും മിണ്ടിയില്ല. കാര്യം അവരുടെ മനസ്സ് ഭയങ്കര ഇങ്ങനെ കണ്ണീരണിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് എന്നാ പറ്റി അമ്മച്ചി. അപ്പോൾ പുറകിൽ നിന്ന മകളെ, അതൊരു കണ്ണീർ കുടവായിരുന്ന്, അതിനെ പിടിച്ചു തുമ്പി വെച്ച് അവളോട് ചോദിക്കുക അച്ഛാന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ചോദിക്കണ മുമ്പ് തന്നെ പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പോൾ അവളുടെ ഭർത്താവ് ആ ദിവസം മരിച്ചു. അതാണ് പ്രശ്നം. ഞാനവിടെ ആബ്സെൻ്റ് ആയിരുന്ന ആ ഒരു ദിവസം അവളുടെ ഹസ്ബൻഡ് രോഗത്തിലായിരുന്നു, പക്ഷേ ആ സമയത്ത് മരിച്ചു. അപ്പോൾ ഏറ്റവും കൂടുതൽ വേദനപ്പെടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നവരും അടുപ്പമുള്ളവരും കൂടെ ഉണ്ടാകാൻ വേണ്ടി സ്വാഭാവികമായിട്ട് ആഗ്രഹിക്കും. മരിക്കുമെന്നറിയാമെങ്കിലും നമ്മളുടെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ, ഇപ്പം ഞാൻ തന്നെയാണെങ്കിലും ഒരു നമ്മൾ വിയാത്തിക്കും, അതായത് യാത്രാഭക്ഷണം നമ്മൾ കൊടുക്കാത്തതെന്ന് പറയുമ്പോൾ പരിശുദ്ധ കുർബാന കൊടുക്കത്തില്ലേ. അപ്പോൾ ഞാൻ അവിടെ കുർബാന കൊണ്ട് കൊടുത്താലും അവിടെ കുർബാന വെച്ചു, ചിലപ്പോൾ ഓർമ്മയുണ്ടാകും രോഗിക്ക്, ചിലപ്പോൾ ഓർമ്മയുണ്ടാകത്തില്ല. അപ്പോൾ ഓർമ്മയില്ലെങ്കിലും ശരിക്കും അബ്സ് എന്ത് പാപം മോചിച്ചിട്ട് കുർബാന കൊടുത്ത്, അപ്പോൾ നമുക്കറിയാം ചിലപ്പോൾ ഒരു 10 ആ ആത്മാവ് ഈശോയിലേക്ക് പോകുമെന്ന് കാണുകയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് വിട്ടുപോരത്തില്ല. ആ വീട് എനിക്ക് സംശയം തോന്നിയാൽ വിട്ടുപോരത്തില്ല. അപ്പം ഞാനവിടെ സ്റ്റൂളിട്ട് കട്ടിലെ ഈ രോഗിയുടെ കരം പിടിച്ചുകൊണ്ടിരിക്കും. കാരണം കർത്താവിലേക്ക് പോകുന്ന സമയത്ത് പിരിഞ്ഞ് ഈ ഭൂമിയിൽ നിന്ന് ബന്ധുക്കളെ സ്വന്തപ്പെട്ടവരെയൊക്കെ പിരിഞ്ഞ് പോകുന്ന ഒരു ജീവൻ്റെ കൈമാറ്റ സമയത്തിൽ ഒരു പുരോഹിതൻ്റെ അഭിഷിക്ത കരങ്ങൾ നമുക്ക് പിടിക്കാൻ കിട്ടണത് വിശ്വാസിക്ക് ഭയങ്കരമായ ഒരു കരുത്താണ്. അപ്പോൾ അതുകൊണ്ട് ഞാനവിടെ ഇരിക്കും. ഇപ്പം ഈ ഒരു സഹിത്വത്തിൻ്റെ സാന്നിധ്യം എൻ്റെ മകൾക്ക് കിട്ടേണ്ടതായിരുന്നു. അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, ഒന്നുമില്ലെങ്കിൽ പെണ്ണെടുക്കണ സമയത്തും മരിപ്പിന് വീട്ടിൽ വരുമ്പോഴും അവളെ അച്ഛനൊന്ന് താങ്ങി പിടിച്ചെങ്കിൽ അത്രയും ആശ്വാസമായി. ആർക്കും ആശ്വസിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണെന്ന് പറഞ്ഞു. ഞാനിതിന് മറുപടിയൊന്നും പറയാതെ ഞാൻ എൻ്റെ മുറിവിലേക്ക് ഇവരെ കൊണ്ടുപോയിട്ട് എന്താ കാര്യം വെച്ചാൽ, ഇതിന് ഇവരുദ്ദേശിക്കുന്ന മറുപടി എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലെപ്പോഴും വരണത് മറുപടിയില്ലാത്ത ഒരു വിഷയവും വരത്തില്ല ജീവിതത്തിലെ. മറുപടി ഉണ്ടാകും കർത്താവിൻ്റെ അടുത്ത്, പക്ഷേ മറുപടി ചോദിച്ച് മേടിക്കണം. ഇപ്പം ഞാൻ അമ്മയും മകളെയും കൊണ്ടുപോയി എൻ്റെ മേശയുടെ മുമ്പിൽ കസേരയിൽ ഇരുത്തിയിട്ട് കർത്താവിൻ്റെ വചനം ഞാൻ അടച്ച് വെച്ചിട്ട് പറഞ്ഞു, മകളെ, അമ്മയും മകളും കൂടി കർത്താവിൻ്റെ വചനത്തെ തൊട്ടിട്ട് വിശ്വാസ പ്രമാണം ചെല്ലാൻ പറഞ്ഞു. ഞാൻ അവരെ കൊണ്ട് വിശ്വാസ പ്രമാണം ചെല്ലിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് ഒരു നമ്പർ, ഏതെങ്കിലും ഒരു നമ്പർ പറയാൻ പറഞ്ഞു. അപ്പോൾ അവള് 1 പറഞ്ഞ്, പിന്നെ ഒരു നമ്പർ കൂടി പറയാൻ പറഞ്ഞപ്പോൾ അമ്മ 3 പറഞ്ഞ്. അപ്പോൾ ഞാൻ ചോദിച്ച്, എന്നിട്ട് ഞാൻ സ്വർഗസ്ഥനായത് നന്ദി നിറഞ്ഞ ഓർവൻ ചെല്ലിയിട്ട് ഞാൻ ചോദിച്ച് ഒരു സുവിശേഷത്തിൻ്റെ പേര് പറയാൻ പറഞ്ഞു. അപ്പോൾ അവൾ യോഹന്നാനെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ മറച്ചു നോക്കിയപ്പോൾ കർത്താവ് കണ്ട, ഞാൻ കണ്ട വചനമാണ് ഇപ്പം നിങ്ങളോട് പറഞ്ഞത്. പക്ഷെ നിങ്ങൾക്കതെന്ത് ഫീല് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഞാനീ വചനം അവളോട് പറയുമ്പോൾ അവളുടെ കണ്ണുനീര് വറ്റിയിരുന്നു. എന്താ പറഞ്ഞിരിക്കുന്നത്? ഉണ്ടായിട്ടുള്ളതെല്ലാം അവൻ മൂലമാണ്, അവനെ കൂടാതെ ഒന്നും. അത് കേട്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി.
എന്താ കാര്യം? കർത്താവ് ഡയറക്റ്റ് സംസാരിക്കുകയാണ്, കർത്താവ് ഡയറക്റ്റ് സംസാരിക്കുകയാണ്. അവളുടെ ജീവിത പങ്കാളി പിരിഞ്ഞു പോയതിനെക്കുറിച്ച് ഈശോ സംസാരിക്കുകയാണ്. എന്താണ് ഉണ്ടായിട്ടുള്ളതെല്ലാം? അവൻ മൂലമാണ്, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, മകളെ ഇപ്പം മനസ്സിലായില്ലേ ഈശോ സംസാരിച്ചത്? നിൻ്റെ ജീവിത പങ്കാളിയെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് കർത്താവ് അറിഞ്ഞിട്ടാണ്. എൻ്റെ ജീവിത എൻ്റെ ദൈവപൈതലെ നമ്മുടെ ജീവിതത്തിലെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് അല്ല വിഷയം. എന്ത് സംഭവിച്ചാലും കർത്താവ് ഒന്ന് അറിഞ്ഞാൽ മതി. കാര്യം അറിഞ്ഞ് സംഭവിക്കുന്നതും അറിയാതെ സംഭവിക്കുന്നതും കർത്താവിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വിശ്വാസിയുടെ ജീവിതം, വിശ്വാസം എന്ന് പറയണത് എന്താ? എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം എൻ്റെ കർത്താവ് അറിഞ്ഞിട്ടാണെന്ന് വിശ്വസിക്കുന്നതാണ് വിശ്വാസത്തിൻ്റെ പ്രായോഗിക പ്രാക്ടിക്കൽ ഫെയ്ത്ത് എന്ന് പറയും. ഒരു തിയററ്റിക്കൽ ഫെയ്ത്ത് അല്ല, കാണപ്പെടാത്തതുണ്ട്. നമ്മൾ ഹെബ്രായർ 11:1 വായിക്കുമ്പോഴേ വിശ്വാസം എന്നത് കാണപ്പെടാത്തതുണ്ട്, പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്നുള്ള ഉറപ്പ് ഒരു തിയററ്റിക്കൽ ഫെയ്ത്ത്, ആശയപരമായ ഒരു ഐഡിയോളജിക്കൽ ഐഡിയൽ ഫെയ്ത്താണത്. പക്ഷേ വിശ്വാസം എല്ലാം ഒരു ടാൻജിബിൾ പ്രായോഗികമായ ഒരു വിശ്വാസമുണ്ട്. ദാറ്റ് മീൻസ് എൻ്റെ ജീവിതത്തിൽ ജോലി പോയാലും എൻ്റെ വീടിന് ഇപ്പം ജപ്തി നടപടി വന്നാലും എൻ്റെ കർത്താവിനതറിയാം എന്ന് പറയണതാണ് ഒരു വിശ്വാസം. പണ്ട് മരിയന്തവസ് കൂടിയ അന്ന് കൃപാസന്ധ്യ മരിയന്തവസ് ഉണ്ടായിരുന്നു. മരിയന്തവസ് 5 ദിവസം കൂടിയിട്ട് ഒരു ചേട്ടത്തി സൗദിക്കാരത്തി, എന്ന് വെച്ചാൽ മനാശ്ശേരി, കൊച്ചിയിലുള്ളൊരു സ്ഥലമാണ്, അവിടെ ചെന്നപ്പോഴുണ്ട്. അവൾ കാണുന്ന കാഴ്ച അതിദാരുണമായ കാഴ്ചയാണ്. കാര്യം എന്താണ്? അതായത് വില്ലേജ് ഓഫീസർ വന്നിട്ട് അവളുടെ വീട് ജപ്റ്റ് ചെയ്യാൻ വേണ്ടി നോട്ടീസ് ഒട്ടിക്കുകയാണ്. അവൾ 5 ദിവസം ഇവിടെ ധ്യാനത്തിലിരിക്കുന്നത്. ധ്യാനം കഴിഞ്ഞ് വിട്ടു ചെന്നപ്പോഴുണ്ട് വില്ലേജ് ഓഫീസർ സീൽ ചെയ്യണ് ഭവനം, എന്നിട്ട് ഇത്രാം തീയതി ലേലമെന്ന് ഉള്ളത് ഒട്ടിക്കുകയാണ്. ഇവളിതാണ് കാണുന്നത്, വാതിലെ വാതിക്ക് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോഴേ അവൾ വില്ലേജ് ഓഫീസോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, അയാളുടെ മേശയിൽ നിന്ന് കൊന്തെടുത്തിട്ടിങ്ങനെ പുള്ളിയുടെ മുമ്പിലിങ്ങനെ ആട്ടിക്കാണിക്കും. സാർ ഇത് കണ്ട, ഇതാണ് ഞാൻ വിശ്വസിക്കുന്ന ഉപകരണം. ഇതെൻ്റെ കർത്താവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ചും ഉയർത്തെഴുന്നേപ്പിനെക്കുറിച്ചും ഒക്കെയാണ് ഇത് പ്രാർത്ഥിക്കുന്നത്. ഇത് എൻ്റെ കയ്യിലുള്ളിടത്തോളം കാലം സാർ തന്നെ വന്നിത് പുളിക്കും, ഇല്ലെങ്കിൽ എൻ്റെ കർത്താവ് അത് പുളിപ്പിക്കുമെന്ന് പറയും. അത് പറഞ്ഞാൽ മതിയില്ല. ഇത് ഒന്നും കണ്ടിട്ട് പറയണമില്ല. എന്താണ് കണ്ടിട്ട്? ഉണ്ടായിട്ടുള്ളതെല്ലാം അവൻ മൂലമാണ്, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ചില സമയത്ത് ഓർക്കുകയേ, ഇത് പറയാൻ വേണ്ടിയാണ് മനുഷ്യൻ വചനം മാംസമായെന്ന് ഓർക്കും. ചില സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഓർക്കുകയേ, ഇത് മനുഷ്യരാശിയോട് പറയാൻ വേണ്ടിയാണ് അവൻ നമ്മുടെ കോലം കിട്ടിയതെന്ന്. അവനീ നട്ടക്കച്ചവടമാണ്. ചില സമയത്തൊക്കെ ഞാൻ ഇടക്ക് ഓർക്കുകയേ, എലിയൊക്കെ പോണ സമയത്ത് എലി പാമ്പൊക്കെ പോകുമ്പോൾ ഞാൻ ഓർക്കുകയേ, ദൈവമേ ഈ ചില ആൾക്കാർ വിശ്വസിക്കുന്ന പോലെ അടുത്ത ജന്മത്തിൽ ഞാനങ്ങനെ എലിയാ വലുവായാലുള്ള എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഓർക്കൂ. ചുമ്മാ ചില ആൾക്കാരൊക്കെ വിശ്വസിക്കുന്നില്ല അങ്ങനെ എലി അടുത്ത ജന്മത്തിൽ അങ്ങനെയൊക്കെ ജനിക്കുമെന്ന്. അപ്പം ഞാനവർക്ക്, കർത്താവെ നീ മനുഷ്യനായിട്ട് അവതരിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ എലിയായിട്ട് ജനിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു എന്താണ്, ഒരു തകർച്ച എന്താണ്, ജന്മത്തകർച്ച, അതുപോലെ ഈ തകർച്ച ഇവൻ ഏറ്റുമേടിച്ച്, ഇങ്ങനെ അവൻ ഏറ്റുമേടിച്ചിട്ട് അവൻ ഈ മനുഷ്യക്കോലത്തിൽ നമ്മുടെ മുമ്പിൽ വന്നപ്പോൾ അവൻ എന്താണ് പറഞ്ഞത്? അവൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. എന്താണ്? എന്ത് സംഭവിച്ചാലും ഞാൻ അറിയുമെന്ന് നമ്മളോട് നേരിട്ട് മുഖത്ത് നോക്കി പറയാനാണ് അവൻ വചനം മാംസമായി മനുഷ്യാവതാരം സ്വീകരിച്ചത്. എൻ്റെ ചില ധ്യാന ചിന്തകളൊക്കെയാണത്. എന്ത് സംഭവിച്ചാലും നിൻ്റെ ജീവിതത്തിൽ ദൈവവേദലെ എന്ത് സംഭവിച്ചാലും അത് ഞാനറിയും എന്ന് പറയാനാണ്
അവൻ മനുഷ്യക്കോലത്തിൽ വന്നത്. അവന് അത് നഷ്ടമാണ്, തീരാ നഷ്ടമാണ്. എന്ത് പണ്ടാരം അടങ്ങാൻ എന്ത് നട്ടവും വരട്ടെ, എന്നാലും എൻ്റെ മക്കളോട് സത്യം പറയണം. ഒരു നാണയത്തുട്ടിനെ 12:7 ലുക്കാൻ്റെ സുവിശേഷം, ഒരു നാണയത്തുട്ടിനെ 2 കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? അപ്പം നിസ്സാരമാണത്, പക്ഷേ അവ താഴെ വീഴുമ്പോൾ ഞാൻ അറിയുന്നു. ദൈവേതരെ, എല്ലാ വീഴ്ചകളും കർത്താവ് അറിയുന്നു എന്ന് വിശ്വസിക്കുന്നതാണ് വിശ്വാസം എന്ന് പറയുന്നത്. നീ വിശ്വാസിയാണെങ്കിലേ നീ എന്താണ് വിശ്വസിക്കേണ്ടത്? ഇപ്പം നമ്മളെ കൂദാശകളെ കുറിച്ച് പറയുമ്പോഴേ കൂദാശ അനുകരണങ്ങളെക്കുറിച്ച് സംസാരിക്കും. കാര്യം കാണപ്പെടാത്ത ദൈവത്തിൻ്റെ വരപ്രസാദം നമുക്ക് ലഭിക്കാൻ ഈശോ വിശ്വസ്ഥാപിച്ച കാണപ്പെടുന്ന അടയാളങ്ങൾ കൂദാശ. അപ്പം ഞങ്ങൾ വള്ളം വെഞ്ചിരിക്കുക, വണ്ടി വെഞ്ചിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒന്നും കൂദാശയല്ല. പക്ഷേ സക്രമെൻ്റൽസ് എന്ന് പറയും. എന്താണ് കൂദാശ? അനുകരണങ്ങളെന്ന് പറയും. ഇതുപോലെ തന്നെ നമ്മുടെ വിശ്വാസ എന്ന് പറയുമ്പോഴേ വിശ്വാസത്തിൻ്റെ അനുകരണങ്ങൾ എന്താണത്? ജീവിതത്തിലെ കുരിശിൻ്റെ അനുകരണങ്ങൾ തന്നെയാണ് വിശ്വാസത്തിൻ്റെ അനുകരണങ്ങളെന്ന് പറയണത്. ജീവിതത്തിലെ കുരിശിൻ്റെ അനുകരണങ്ങളാണ്. ഇപ്പോൾ പീഡാനുഭവത്തിൻ്റെ കാലമാണ്, നമ്മൾ കുരിശിൻ്റെ വഴി നടത്തിട്ടുണ്ട്. അത് കർത്താവ് നിവർത്തിയാക്കിയ രക്ഷാകരമായിട്ടുള്ള പീഡാസഹനങ്ങളോടുള്ള ഐക്യദാർഢ്യമാണ് നമ്മൾ നടത്തുന്നത്. പക്ഷേ ജീവിതത്തിലെ കുരിശിൻ്റെ അനുകരണങ്ങളാണ് വിശ്വാസത്തിൻ്റെ തുടർച്ച എന്ന് പറയണത്. നമ്മുടെ ജീവിതത്തിലെ ഒരു കുരിശ് വരുമ്പോൾ കർത്താവിൻ്റെ കുരിശിൻ്റെ അനുകരണങ്ങളാണത്. ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു മരിപ്പിനെ ഇടവകയിൽ പോയി കഴിഞ്ഞ വെള്ളിയാഴ്ച. അപ്പോൾ ഞാനത് മരിപ്പെടുക്കാൻ വേണ്ടി ഒരച്ഛനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇടവക്കാരനല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട്, എനിക്കൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ വിചാരിച്ചുകൊണ്ട് ഞാൻ മരിപ്പിന് പോയി. അപ്പോൾ പെണ്ണെടുക്കുന്ന സമയത്ത് തന്നെ ഞാനവിടെ ചെന്ന്, അപ്പോൾ അച്ഛൻ വന്ന് പെണ്ണെടുത്ത സമയത്ത് ഞാൻ വിചാരിച്ചൻ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, അച്ഛൻ 2 വാക്ക് സംസാരിക്കൂ എന്ന് എന്നോട് ചോദിച്ചു. 2 വാക്ക് സംസാരിക്കുമോ? അപ്പോൾ ഞാൻ പെട്ടെന്ന് അച്ഛനിങ്ങനെ ആൾക്കാരുടെ കൂട്ടത്തിൽ പെണ്ണെടുക്കാൻ പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്രിപ്പേർഡ് അല്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ ആൾക്കാരുടെ കൂട്ടത്തിൽ ചോദിച്ചു പറ്റത്തില്ലെന്ന് പറയണത് അത് ശരിയല്ലല്ല. അപ്പോൾ ഞാൻ കർത്താവിൽ നിന്നാണ് വിളിച്ചത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, പറയാ അച്ഛാ എന്ന് പറഞ്ഞു. എന്താ പറയാ അച്ഛൻ? ഞാൻ കർത്താവിൽ നിന്ന് വിളിക്കണമല്ല, നിങ്ങളുള്ളിൽ വേറൊരു സംഭവം നടന്നു. അതായത് ഞാൻ അന്ന് 5:30 എഴുന്നേറ്റപ്പോഴേ കർത്താവിൻ്റെ വചനം എഴുന്നേറ്റ ഉടനെ ചില സമയത്ത് ജവമാല ചെല്ലും. കാര്യം ജവമാല രാത്രി 12 മണിക്കൂർ 1 മണിക്കുള്ളൊരു ജവമാല ഞാൻ ചെല്ലും. അത് കാരണം രാവിലെ നേരെ എഴുന്നേറ്റ് വന്നാൽ പിന്നെ ബൈബിളാണ്, കർത്താവ് ഇന്നത്തെ വചനം വായിക്കും. അപ്പം എന്നുവെച്ചാൽ ഇന്നത്തെ വചനം എന്ന് വെച്ചാൽ ബൈബിള് നല്ല പ്രത്യേകം വായിക്കും. അതെൻ്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട വചനം, അതായത് മനസ്സിനെ സ്പർശിക്കുന്ന വചനം കിട്ടുന്നവരെ ഞാനിങ്ങനെ വചനം 1 by 1 ഓരോ ഭാഗം വായിച്ചുകൊണ്ടിരിക്കും. അതായത് അത് വചനം പ്രാർത്ഥനയിൽ നമ്മളോടാണ് ഈശോ സംസാരിക്കണമെന്ന് തോന്നണവരെ ഇങ്ങനെ വായിച്ചോണ്ടി. അപ്പോൾ പെട്ടെന്ന് ഇത്, പക്ഷേ എനിക്ക് ആദ്യം കിട്ടിയ വചനം എന്താണെന്നറിയാമോ? സ്വർണം എങ്ങനെ മങ്ങിപ്പോയി, തങ്കത്തിൻ്റെ മാറ്റെങ്ങനെ കുറഞ്ഞു. അപ്പോൾ എനിക്ക് നേരെ എഴുന്നേറ്റ് വരികയും കർത്താവിൻ്റെ മുഖത്ത് നോക്കി ഒരു കർത്താവിൻ്റെ ഒരു അതിർത്തി രേഖപ്പെടുത്തിയ പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ ഉടനെ ആത്മശോധന, വല്ല കുഴപ്പം കാണിച്ചു വെച്ചാ, എന്താ ഈ സ്വർണം മങ്ങിപ്പോയ കാര്യമൊക്കെ പറഞ്ഞത്? എന്താ വിലാപങ്ങളുടെ പുസ്തകമാണ് 4:1 വിലാപങ്ങളുടെ പുസ്തകമാണ് കിട്ടിയത് വായിച്ചപ്പോൾ 4:1 എന്താണ്? അപ്പം ഞാനോടത്ത് കർത്താവ് വല്ല കുഴപ്പമുണ്ടാക്കിയ കാര്യം നമുക്കറിയത്തില്ല. പുള്ളിക്കാരനല്ല ഇത് അസസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലതും ചിത്തമെന്ന് പറയണത് കർത്താവിൻ്റെ ഒരു ഫ്രെയിം ഓഫ് റെഫറൻസ് വേറെയാണ്, വേറെ രീതിയാണ്. അപ്പോൾ ചില സമയത്ത് നമ്മുടെ നമ്മൾ വലിയ നല്ല കാര്യം ചെയ്തേക്കെ ചിലപ്പോൾ ലോകാരൂപ്യ വിലയൊക്കെ ആയിരിക്കും.
ആളുകളിയോ അഹങ്കാരമോ തോന്നിവാസമോ പക്ഷേ അറിയത്തില്ല. നമുക്കറിയാൻ പറ്റത്തില്ല. പരിശുദ്ധാത്മാവ് നല്ല കൃത്യമായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏത് അരൂപിയാണ് വർക്കൗട്ട് ചെയ്യണമെന്ന് അറിയത്തുള്ളൂ. ഈശോ ഒരിക്കൽ ചോദിക്കുകയും ചെയ്തു അപ്പോസ്തലന്മാരോട്, വാട്ട് സ്പിരിറ്റ് ലീഡ്സ് യു എന്ന് പറഞ്ഞ് കർത്താവ് ചോദിച്ചതാണ്. എന്ത് അരൂപിയാണ്? നമ്മൾ ലൂക്കാൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ 9:55 ടിപ്പണിയിലുണ്ടത്, വാട്ട് സ്പിരിറ്റ് ലീഡ്സ് യു. അത് കർത്താവ് ചോദിച്ച ഒരു ഫണ്ടമെൻ്റൽ ക്വസ്റ്റ്യനാണ്. എന്ത് അരൂപിയാണ്? നമ്മൾ എന്നാ മണ്ണാങ്കട്ട ചെയ്താലും വലിയ അനക്കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും ദൈവം നോക്കുന്നൊരു കാര്യമുണ്ട്, വാട്ട് സ്പിരിറ്റ് ലീഡ്സ് യു. ഇന്നിപ്പോൾ ധ്യാനത്തിൻ്റെ 2nd day നോൻപുകാല നാളെ നമുക്ക് കുംഭസാരമാണ്. അപ്പോൾ കുംഭസാരത്തിൽ വരുമ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളിങ്ങനെ ചട്ടപ്പടി ഓരോ പാപത്തിൻ്റെ പട്ടികയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ദൈവം ചോദിക്കുന്ന ചോദ്യം എന്താണ് നമ്മളോട്? വാട്ട് സ്പിരിറ്റ് ലീഡ്സ് യു, എന്ത് അരൂപിയാണ് നിങ്ങളെ നയിക്കണത്? അപ്പോസ്തലന്മാരോട് ചോദിച്ചാണേ, സാധാരണ മനുഷ്യരോട് ചോദിച്ചതല്ല. അപ്പോസ്തലന്മാരോട് പോലും ഇങ്ങനെ ചോദിക്കണമെങ്കിൽ അതെന്തൊരു അവസ്ഥയിരിക്കും? വാട്ട് സ്പിരിറ്റ് ലീഡ്സ് യു, എന്ത് അരൂപിയാണ് നിങ്ങളെ നയിക്കുന്നത്? ഇപ്പം സലോമി ഉൾപ്പെടെയുള്ള ആൾക്കാരെ കുടുംബമൊക്കെ വിറ്റിട്ട് വലിയ നേർച്ചയൊക്കെ നടത്തി നിൽക്കുന്ന ഒരു കാലം വരുന്നത്. സലോമി എന്ന് പറയുന്നത് സബദിയുടെ ഭാര്യ, അവർ ഭയങ്കര ഒരു സ്ത്രീയാണ്, ഭയങ്കര കർത്താവിനോട് ജീവനാണ്. പക്ഷെ കയ്യിരിപ്പ് ഇത്തിരി ഇടക്ക് മോശം വരും, ലോകാരൂപി ഇടക്ക് കയറി വരും. കുരിശിൻ്റെ ചുവട്ടിലൊക്കെ നിൽക്കുന്നുണ്ട് ആ കക്ഷി. ക്ലയോഫാസിൻ്റെ ഭാര്യയുടെ കൂടെയൊക്കെ ഈ സലോമിയുണ്ട്. മർക്കോസിൻ്റെ നമ്മളെ 16:45 വായിക്കുമ്പോൾ സലോമിയെ കാണും. അപ്പോൾ ഇവർ സെബദിപുത്രൻ്റെ സെബദിയുടെ ഭാര്യയാണ്, സെബദിയുടെ മക്കളാണ് യാക്കോബും യോഹന്നാനുമൊക്കെ. അപ്പോൾ നല്ല കർത്താവുമായിട്ട് കുറച്ച് ബന്ധമൊക്കെ ഉണ്ട്. എന്നാലും അരൂപി എത്ര കർത്താവുമായിട്ട് ബന്ധമുണ്ടെങ്കിലും ചേട്ടത്തിയുടെ അരൂപി ഇത്തിരി പിശക, ചേട്ടത്തിയുടെ മക്കളുടെ അരൂപി അത്ര പിശക, അത്ര നല്ല ആൾക്കാർ കരിയ അമ്മയുടെ മക്കൾ തന്നെ ആയിരിക്കുമല്ല. അപ്പോൾ ഇവരാണ് സമറിയായി കൂടി പോയപ്പോൾ സമറിയക്കാർ ഇവരെ വഴിവിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇഷ്യൂ ഉണ്ടാക്കി. സമറിയായി കൂടി പോകുമ്പോൾ അവരുടെ വഴിക്ക് കാര്യങ്ങളൊക്കെ കൊള്ളാമെങ്കിലും നമ്മുടെ വഴിക്കൊരു പാര വെക്കാൻ ആരെങ്കിലും, നമ്മുടെ വഴി ചിലപ്പോൾ ജോലി, വീട്, വിവാഹം, നമ്മുടെ താല്പര്യങ്ങളെ ആരെങ്കിലും വട്ടം ചവിട്ടുകയാണെങ്കിൽ നമ്മുടെ തനി ഗുണം, തനി സ്പിരിറ്റ് പുറത്തു വരും. കാര്യങ്ങളൊക്കെ കൊള്ളാമെങ്കിലും നമ്മളുടെ താല്പര്യങ്ങൾ, ഇൻട്രസ്റ്റ്, അവർ ഇൻട്രസ്റ്റ്, ജോലി, വീട്, വിവാഹം, അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ഈ കാഴ്ചപ്പാടിനൊക്കെ എവിടെയെങ്കിലും ഒരു കത്തി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വിൽ ബി ഗെറ്റ് ബോയിലിംഗ് ഇൻസൈഡ്. അപ്പോൾ നമ്മുടെ ഉള്ളിലിങ്ങനെ തിളക്കും. എന്താണ് അപ്പോൾ കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ജോസഫ്, വാട്ട് സ്പിരിറ്റ് ലീഡ്സ് യു, എന്ത് സ്പിരിറ്റാണ് നിന്നെ ലീഡ് ചെയ്യണത്? നിന്നെ ഈ നോൻപ് കാലത്തെ കുമ്പസാരിക്കണ മുമ്പ് ഒന്ന് ചിന്തിക്കണം. ദൈവ ഇതിലേ കർത്താവ് നമ്മോട് ചോദിക്കണ ഒരു ഫണ്ടമെൻ്റൽ ആൻഡ് കാറ്റഗോറിക്കൽ ക്വസ്റ്റ്യൻ, വാട്ട് സ്പിരിറ്റ് ലീഡ്സ് യു, എന്ത് അരൂപിയാണ് നിങ്ങളെ നയിക്കണതെന്ന്. അത് യാക്കോബിനോട് ചോദിച്ചതാണ്, അത് യോഹന്നാനോട് ചോദിച്ചതാണ്. അപ്പോഴ് പലപ്പോഴും സഹനത്തെക്കുറിച്ചും നമുക്ക് അരൂപി മാറ്റം ഉണ്ടാകും. നമുക്ക് ഒരു വചന ഒരു പ്രയാസമൊക്കെ വരുമ്പോൾ, ഓ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കർത്താവേ എന്ന് പറഞ്ഞ് നടന്ന് പള്ളിയും പട്ടക്കാരനും ഈ ലോക്ക്ഡൗണിന് പോലും പറ്റണ വിധത്തിലെല്ലാം ബൈബിളൊക്കെ വായിച്ച് കൊന്തൊക്കെ ചെല്ലിയെങ്കിലും നമുക്ക് അരങ്ങാൻ പാടില്ലല്ല, നടുവ് വെട്ടിയല്ല, വേദനയാണല്ല, നമ്മുടെ മക്കൾക്ക് ജോലിയില്ലല്ല, അല്ലെങ്കിൽ ഓരോരോ പരാതികൾ, പരിധേയവരങ്ങൾ ഒക്കെ നമ്മൾ കർത്താവിനോട് ചോദിക്കും, ഓരോ കാര്യങ്ങൾ ചോദിക്കും. അപ്പോഴൊക്കെ വരുന്ന ഒരു വിഷയം, നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ കർത്താവിനോട് ഒരു തർക്കത്തിനോ നമ്മളുടെ മെരിറ്റുകൾ വെച്ചുകൊണ്ട് നമ്മളൊരു തർക്കത്തിന് തയ്യാറാകും. എന്തെങ്കിലും യോഗ്യത നമുക്കുണ്ടെങ്കിൽ ദൈവത്തിന് അത് പണിയായി മാറും. എന്തെങ്കിലും യോഗ്യത, ഏതെങ്കിലും വിഷയത്തിൽ നമുക്കൊരു യോഗ്യത ഉണ്ടെങ്കിൽ, ഓ ഞാൻ എനിക്ക് ഇത്ര ഇത്ര യോഗ്യത ഉണ്ടായിട്ട് വൈ യു ഹാവ് ഡൺ ടു മീ സോ, എന്താണ് നീ എന്നോട് ഇങ്ങനെ ചെയ്തതെന്ന് നമുക്കൊരു ചോദ്യം ഉണ്ടാകും.
ഒരു ചോദ്യം ഉണ്ടാവും. അപ്പോൾ കർത്താവ് തിരിച്ച് ചോദിക്കും, വാട്ട് സ്പിരിറ്റ് ലീഡ്സ് യു, എന്താ രൂപിയാണ്, എന്താ കാര്യം വെച്ചാൽ ഇതിലെല്ലാം ഉണ്ടായിട്ടുള്ള എല്ലാം അവൻ മൂലമാണ്, അവനെ കൂടാതെ നമുക്ക് ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഉണ്ടായിട്ടുള്ള വിഷയങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തെ അക്സെപ്റ്റ് ചെയ്യണത് ഒരു പ്രത്യേക സ്പിരിറ്റാണ്, അതിനാണ് പരിശുദ്ധാത്മാവെന്ന് പറയണത്. ഇപ്പം ഞാൻ എന്നോട് പെട്ടെന്ന് പ്രസംഗിക്കണമെന്ന് പറഞ്ഞപ്പോഴേ രാവിലെ കർത്താവ് എന്നോട് പറഞ്ഞ വാക്കാണ്, എങ്ങനെയാണ് വിലാപങ്ങളുടെ പുസ്തകത്തിൽ വെളുപ്പിനെ പറഞ്ഞതാണ്, എങ്ങനെയാണ് തങ്കം അതിൻ്റെ ശോഭ കെട്ടുപോയത്, എങ്ങനെയാണ് സ്വർണം മങ്ങിപ്പോയെന്ന്. ഇപ്പം ഞാൻ എന്നോട് തന്നെ ചോദിച്ചുകൊണ്ടാക്കിയാണ്, വല്ല കുഴപ്പം ഉണ്ടാക്കിയ, വല്ല അരൂപി മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്, എന്താ കർത്താവ് ഇങ്ങനെ മുഖത്ത് നോക്കി ചോദിക്കാൻ കാരണം എന്നൊക്കെ ചോദിച്ചെങ്കിൽ എനിക്ക് പെട്ടെന്നൊന്നും കിട്ടിയില്ല. പക്ഷേ ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ പെണത്തിൻ്റെ മുമ്പ് നിൽക്കിയിരുന്നു, അപ്പോഴാണ് അച്ഛനോട് പ്രസംഗിക്കാൻ പറഞ്ഞ, അപ്പോഴാണ് ഞാനിത് ഓർത്തത്, എന്താണ് കർത്താവ് വെളുപ്പിനെ പറഞ്ഞത്. ഇപ്പം ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു അനുഭവിക്കുന്നുണ്ടായി കാര്യം, അതായത് എങ്ങനെയാണ് സ്വർണം മങ്ങിപ്പോയത്, എങ്ങനെയാണ് തങ്കത്തിൻ്റെ ശോഭ കെട്ടുപോയതെന്ന്. അപ്പോൾ എന്താ അവിടെ ചോദിക്കാൻ കാരണം എന്ന് വെച്ചാൽ, അതായത് ഈ നമ്മളുടെ വരപ്രസാദം, ഇപ്പോൾ ആണ്ടുധ്യാനമാണ് നമ്മൾ, ആണ്ടുധ്യാനത്തിൽ എപ്പോഴും ചിന്തിക്കേണ്ടത് ഈ വിലാപങ്ങളുടെ പുസ്തകം തന്നെയാണ്. വരപ്രസാദം കുറഞ്ഞു പോയോ, രണ്ട് ചോദ്യങ്ങൾ ഒരുമിച്ച് വരികയാണ്. ഒന്ന്, വാട്ട് സ്പിരിറ്റ് ലീഡ്സ് യു എന്ന് പുതിയ നിയമത്തിൽ ചോദിക്കുമ്പോൾ, 5:59 ചോദിക്കുമ്പോൾ പഴയ നിയമത്തിൽ ചോദിക്കണ എന്താണ്, എങ്ങനെ സ്വർണം മങ്ങിപ്പോയി, എങ്ങനെ തങ്കത്തിൻ്റെ മാറ്റ് കുറഞ്ഞു, എന്താണ് സംഭവിച്ചത്. രണ്ട് ദൈവ ചോദ്യം, അതായത് നമ്മുടെ ആത്മശോധനയ്ക്ക് വേണ്ടി ദൈവം നൽകുന്ന രണ്ട് ചോദ്യങ്ങളാണത്. എങ്ങനെ സ്വർണം മങ്ങിപ്പോയി, എങ്ങനെ. അപ്പോഴേ ഇത് വായിച്ച് കഴിഞ്ഞ് അച്ഛൻ എന്നോട് പ്രസംഗിക്കാൻ പറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് അടുത്ത വാക്ക് എനിക്ക് തന്നു, എന്താണ് സ്വർണം മങ്ങിപ്പോയാൽ മാറ്റു കൂട്ടാൻ പറ്റും. സ്വർണത്തിൻ്റെ മാറ്റു കൂട്ടാൻ നമുക്കറിയാമല്ലോ, കറ സ്വർണത്തിൻ്റെ കറ വരും അല്ലേ, പൊടിയും ഒക്കെ വന്നിട്ട് കറയുണ്ടാവും, അപ്പോൾ മാറ്റും കീറ്റും പോകും. സ്വർണം എടുക്കുമ്പോൾ നമ്മൾ പണയം തിരിച്ചവർ വിൽക്കുകയാണെങ്കിൽ മാറ്റം കീറ്റും കുറച്ചാണ് അവർ കൂട്ടിയിട്ടാണ് നമുക്ക് പൈക്ക് അത് ആ പൈസ കുറച്ചിട്ട് നമുക്ക് തരണത്. കാര്യം അത് ഉരുക്കി, അത് ഉരുക്കി കഴിയുമ്പോൾ കുറേ ഒരു അര ഗ്രാമൊക്കെ ഒരു ഗ്രാമൊക്കെ പോകും. അപ്പോൾ ഇങ്ങനെ മാറ്റുപോയാൽ മങ്ങിപ്പോയാൽ പിന്നെ എങ്ങനെ മങ്ങൽ തിളക്കം ഉണ്ടാക്കുമെന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയണത് പ്രഭാഷകനാണ്. പ്രഭാഷകൻ 2:5 അതിന് മറുപടി പറയും, അതായത് സ്വർണത്തിൻ്റെ, അതായത് സ്വർണത്തെ ഉലയിലെന്ന പോലെ തിളക്കണതിനാണ് ദൈവം തിളക്കും തിളപ്പിക്കും. സ്വർണത്തെ ഉലയിൽ എന്നതുപോലെ ദൈവം അതിനെ തിളപ്പിക്കും, തിളക്കം ഉണ്ടാക്കും, ഉലയിൽ ശുദ്ധി ചെയ്തുകൊണ്ട് തിളക്കം ഉണ്ടാക്കും. എന്നിട്ട് പ്രഭാഷകൻ പറയുകയേ, അത് കണക്ക് തന്നെയാണ് കർത്താവിന് സ്വീകാര്യമായ മനുഷ്യരേ ഒന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താണ് സ്വർണ്ണ വിലാപങ്ങൾ ചോദിക്കുകയാണ്, വിലാപങ്ങൾ ചോദിക്കുകയാണ് സ്വർണം എങ്ങനെയാണ് മങ്ങിപ്പോയെന്ന്. പ്രഭാഷകൻ 2:5 എന്താ പറയണത്, ഇനി മങ്ങി ഇൻ കേസ് നിൻ്റെ കയ്യിരിപ്പ് കാരണം അത് മങ്ങിപ്പോയാലും നമുക്കതിന് തിളക്കം ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെ തിളക്കം ഉണ്ടാക്കാൻ പറ്റും? പ്രഭാഷകൻ ആദ്യം മനോഹരം പറയട്ടോ, അതെ പ്രഭാഷകൻ പറഞ്ഞ ഇതാണ്, അതായത് അങ്ങനെ മങ്ങിപ്പോയാൽ നിൻ്റെ സഹനം കൊണ്ട് നിൻ്റെ സ്വർണത്തിൻ്റെ കറ മാറ്റാൻ പറ്റും, പഴയ തിളക്കം കൊണ്ടുവരാൻ പറ്റും. ഇറ്റ്സ് ബ്യൂട്ടിഫുൾ. അതായത് ശ്രദ്ധിക്കട്ടെ മക്കളെ, യേശു സ്വസ്ഥം, ഹല്ലേലൂയ, അഭിഷേകത്തോടെ ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, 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 യേശുവേ ആരാധന. എന്തെന്നാൽ സ്വർണം, 2:5 പ്രഭാഷകൻ 2:5, എന്തെന്നാൽ സ്വർണം അഗ്നി ശുദ്ധി ചെയ്യപ്പെടുന്നു. കർത്താവിൽ ആശ്രയിക്കുന്ന സഹനത്തിൻ്റെ ചൂളയിൽ
കർത്താവിന് സ്വീകാര്യമായ മനുഷ്യരും. പ്രൈസ് ദി ലോർഡ്. അതാണ് സംഭവം. ഇപ്പം സഹനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സ്വർണത്തിൻ്റെ തിളക്കം വീണ്ടെടുക്കാനുള്ള ഒരു ചൂളയാണ്. അത് കർത്താവിൻ്റെ പദ്ധതിയാണ്. ഉണ്ടായിട്ടുള്ളതെല്ലാം അവൻ മൂലമാണ്. അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ ഇപ്പോഴേ ഇത് പറയാൻ കാരണം, ഞാൻ ആ നിൽക്കുന്ന ആ മരിച്ച അപ്പച്ചൻ ക്യാൻസർ വന്ന് മരിച്ച അപ്പച്ചനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു 3 കൊല്ലം മുമ്പാണ് ക്യാൻസർ തുടങ്ങിയത്. അപ്പോഴും ഞാൻ പല പ്രാവശ്യം ആ വീട്ടിൽ പോയിട്ടുണ്ട്, പൈസ കൊടുത്ത് സഹായിക്കാൻ പോയി, അപ്പച്ചന് രോഗമായിട്ട് പ്രാർത്ഥിക്കാൻ പോയി, അപ്പച്ചൻ ആശുപത്രിയിൽ നിന്ന് വന്നത് കേട്ട് പോയി, ആ വീട് വെഞ്ചരിക്കാൻ പോയി. അങ്ങനെ 4 പ്രാവശ്യം ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ അപ്പച്ചനെ ശുശ്രൂഷിക്കുന്നത് ഇളയ മകൻ്റെ ഭാര്യയാണ്. അപ്പോൾ അവളും അപ്പച്ചനെ ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ, അവളും ആ സഹനത്തിൽ അപ്പം പങ്കെടുക്കുകയാണ്. ഇപ്പം സഹിക്കുന്ന വ്യക്തി മാത്രമല്ല, സഹനത്തെ സഹായിക്കുന്ന വ്യക്തിയും ഉലയിൽ തന്നെയാണ്. ശരിക്കും ഉലയിൽ തന്നെയാണ്. പക്ഷേ ഇതെല്ലാം എൻ്റെ സഹോദരങ്ങളിത് കേൾക്കുമ്പോഴേ, എന്തെങ്കിലും അരൂപിയ മാറ്റത്താൽ നിങ്ങളുടെ ആത്മാവിൻ്റെ വരപ്രസാദം നഷ്ടപ്പെട്ടു പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സഹനത്തിൻ്റെ ഉലയിൽ നിങ്ങളുടെ ക്ലാവ് പിടിച്ച അരൂപിയെ നമുക്ക് ശുദ്ധി ചെയ്യാൻ പറ്റും. അത് പാപത്തിന് പരിഹാരമായിട്ട് കാഴ്ചവെച്ചുകൊണ്ട് ഒരു വീണ്ടെടുപ്പ്, വരപ്രസാദത്തിൻ്റെ വീണ്ടെടുപ്പ് നടത്താൻ പറ്റും. ദൈവം നമ്മളെ സഹായിക്കട്ടെ. വീണ്ടും നമ്മൾ ധ്യാനം തുടരുകയാണ്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ കർത്താവേ. അനുതാപത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ കർത്താവേ. പാപപൊറുതിയിലേക്ക് ഞങ്ങളെ നയിക്കണമേ കർത്താവേ. ഞങ്ങളുടെ മനസ്സിനെ, ആത്മാവിനെ, ശരീരത്തെ കർത്താവേ അവിടുത്തെ തിരുവിനാളിൽ നിന്ന് തിരിച്ചോരയുടെ ശക്തിയാൽ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങളിയൊത്തി ശക്തമായി ചിന്തിക്കട്ടെ. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, യേശുവേ ഇഞ്ചിടത്തിൽ നിന്നേ
പരിശുദ്ധ സ്നേഹപിതാവായ ദൈവമേ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനിലൂടെ സഹനത്തിൻ്റെ തീച്ചുളയിൽ ഞങ്ങൾ തിളങ്ങുന്ന മുത്തായിയാണ് രൂപാന്തരപ്പെടുമെന്ന് ആരുളപ്പാടിന് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. സ്നേഹപിതാവേ, നാളിതുവരെ ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ വീഴ്ചകളെ പ്രതിയും ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 14:15 തിരുവചനത്തിലൂടെ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കുമെന്ന് നീ അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടി ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയും നീ ചെയ്തുവല്ലോ. ദിവ്യകാരുണ്യനാഥ, ഈ മണിക്കൂറിൽ നിൻ്റെ മുമ്പിലായിരിക്കുമ്പോൾ ഞങ്ങളുടെ ഓരോ വ്യക്തിപരമായ പാപാവസ്ഥകളെ ഓർത്ത് ഞങ്ങൾ അനുതപിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത് എന്ന് നീ കൽപ്പനയിലൂടെ ഞങ്ങളോട് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. സ്നേഹപിതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ സഹന സാഹചര്യങ്ങളിൽ ഞങ്ങൾ നിന്നെ തള്ളിപ്പറഞ്ഞു പോയിട്ടുണ്ട്. ഏക സത്യവിധേയമായ നിന്നെ ഏറ്റുപറയുന്നതിൽ ഞങ്ങൾ വിമുഖത കാണിച്ചിട്ടുണ്ട്. അതിനെല്ലാം ഞങ്ങൾ മാപ്പപേക്ഷിച്ചുകൊണ്ട് പരിശുദ്ധമേ ദൈവമാതാവേ, നിന്റെ മാധ്യസ്ഥ യാചിച്ചുകൊണ്ട് വലിയ അനുതാപത്തിൻ്റെ അരൂപിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ പാടാം. സ്നേഹത്തോടെ പരിശുദ്ധ പരമാദിവികാരണീശോയ്ക്ക് പരിശുദ്ധ പരമാദിവികാരണീശോയ്ക്ക് സ്നേഹപിതാവേ, ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത് എന്ന രണ്ടാം കൽപ്പനയിലൂടെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും നാവുകൾ നിന്റെ നാമത്തെ മാത്രം മഹത്വപ്പെടുത്താനുള്ളതാണെന്ന് അങ്ങ് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി കൽപ്പനയിലൂടെ അങ്ങ് നൽകിയല്ലോ. ദൈവപിതാവേ, ഞങ്ങളുടെ നാവുകളിലൂടെ ഞങ്ങൾ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ കിട്ടിയ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ നിമിഷങ്ങൾ, ഞങ്ങളുടെ നാവുകൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും താഴ്ത്തിക്കെട്ടാനുമൊക്കെ ഉപയോഗിച്ച നിമിഷങ്ങളെ ഓർത്ത് മാപ്പപേക്ഷിച്ചുകൊണ്ട് ദിവ്യകാരുടെ നാഥ, നിന്റെ അരൂപിക്കായി ഞങ്ങൾ യാചിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവമേ,
ചേർന്ന് പാടാം. പരിശുദ്ധ കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം എന്ന കൽപ്പനയിലൂടെ നിന്റെ ദൈവമായ കർത്താവിന് നീ ആ ദിവസം പൂർണമായി നിന്നെ തന്നെ സമർപ്പിച്ച് ദൈവവേലയ്ക്കായി ആ നിമിഷം ആ ദിവസം മുഴുവനും നിനക്കായി സമർപ്പിക്കണമെന്ന് കൽപ്പനയിലൂടെ നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ ദിവ്യകാരുണ്യനാഥ. കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കാതെ ഞങ്ങളുടെ ഓരോരോ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കും സ്വാർത്ഥ മോഹങ്ങൾക്കും അടിപ്പെട്ട് ഞങ്ങൾ ആ ദിവസത്തെ ഈശോയെ നിന്റെ നാമ മഹത്വത്തിനായി വിനിയോഗിക്കാതെ പോയ ആ നിമിഷങ്ങളെ പ്രതി മാപ്പപേക്ഷിച്ചുകൊണ്ട് നിന്റെ അരൂപിക്കായി ഞങ്ങൾ യാചിച്ച് ദാഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശ്വരേ പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശ്വരേ പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശ്വരേ. നാലാമത്തെ കൽപ്പനയിലൂടെ ഭൂമിയിൽ നീ ദീർഘകാലം വസിക്കാൻ നിന്റെ മാതാപിതാക്കന്മാരെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്ന കൽപ്പന നീ നൽകിയല്ലോ ദിവ്യകാരുണ്യനാഥ. ഞങ്ങളുടെ ജീവിത വ്യഗ്രതയാലും ഞങ്ങളുടെ തന്നെ ഇഷ്ടങ്ങൾ മാത്രം പിൻചൊല്ലുന്ന ഞങ്ങളുടെ സ്വാർത്ഥ മോഹത്തിന് അടിപ്പെട്ടുകൊണ്ടും പലപ്പോഴും ഞങ്ങളുടെ കടമകൾ ഞങ്ങൾ മറന്നുകൊണ്ട് മാതാപിതാക്കന്മാരെ അവഗണിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നുപോയിട്ടുണ്ട് ദിവ്യകാരുണ്യനാഥ. ഈ നോമ്പുകാലത്തിൽ ഈ പീഡാനുഭവ ധ്യാനത്തോട് ചേർത്ത് ദിവ്യകാരുണ്യനാഥ ഞങ്ങളും മാപ്പിനായി യാചിക്കുന്നു. പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശ്വരേ പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശ്വരേ പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശ്വരേ. കൊല്ലരുതെന്ന അഞ്ചാം പ്രമാണത്തിലൂടെ ജീവന്റെ മൂല്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പനയിലൂടെ താക്കീത് നൽകിയ ദിവ്യകാരുണ്യനാഥ ഈ ഒരു കൽപ്പനയ്ക്കെതിരായിട്ട് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഞങ്ങളുടെ സഹോദരങ്ങളെ ദ്രോഹിച്ച നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങളിൽ നിന്ന് അറിയാതെ പോലും വന്നുപോയിട്ടുള്ള എല്ലാ തിന്മകൾക്കും മാപ്പ് ചോദിച്ചുകൊണ്ട് ഞങ്ങൾ നിന്റെ അരൂപിക്കായി ദാഹിച്ചു പ്രാർത്ഥിക്കുന്നു. മർക്കോസിന്റെ സുവിശേഷം 10-ലെ ഒരു ധനികനായ യുവ സുഹൃത്ത് കർത്താവിനെ സമീപിച്ച് ചോദിച്ചു, ഗുരു, നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്താണാവോ ചെയ്യേണ്ടത്? യേശു പറഞ്ഞു, പ്രമാണത്തിൽ എന്താണ് എഴുതപ്പെട്ടിരിക്കുന്നത്? നീ കൊല്ലരുത്, നീ വ്യഭിചരിക്കരുത്, നീ മോഷ്ടിക്കരുത്, നീ കള്ളസാക്ഷ്യം നൽകരുത്, നീ എന്നെ ഭാര്യയെ മോഹിക്കരുത്, നീ എൻ്റെ വസ്തുക്കൾ മോഹിക്കരുത്. അപ്പോൾ അവൻ പറഞ്ഞു, കർത്താവേ, ഇതെല്ലാം ബാല്യം മുതലേ ഞാൻ ചെയ്യുന്നവയാണ്, ഇതെല്ലാം ഞാൻ പഠിച്ചിട്ടുള്ളതാണ്,
ഇതെല്ലാം ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈശോ പറഞ്ഞു, എങ്കിൽ നിനക്കൊരു കുറവുണ്ട്, ഒരേ ഒരു കുറവ്, നിനക്കുള്ളതെല്ലാം എനിക്ക് തരിക, നിനക്കുള്ളതെല്ലാം നീ വിറ്റ് ദരിദ്രർക്ക് നൽകുക, ശേഷം വന്ന് എന്നെ അനുഗമിക്കുക. സെയിൻറ്റ് മേരീസ് ദേവാലയത്തിൽ നൊൻപുകാല അഭിഷേക സമൃദ്ധിയിലായിരുന്നു കൊണ്ട് ധ്യാനിക്കുന്ന ഓരോ മക്കളോടും ഇന്ന് കർത്താവ് പറയുന്നതാണ്, നിന്റെ ഉള്ളിൽ നിന്റേതായ കുറേ പ്രത്യയ ശാസ്ത്രങ്ങളുണ്ടല്ലോ, നിന്റേതായ കുറേ ചിന്താഗതികളുണ്ടല്ലോ, നീ പാപങ്ങളിൽ നിന്ന് മാറ്റിവെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, നീ അനുദിനം ചെയ്തു പോകുന്ന തിന്മകളുണ്ടല്ലോ, ദൈവത്തിൻ്റെ കൽപ്പനകൾക്കെതിരായി, ദൈവത്തിൻ്റെ കൂതാശകൾക്കെതിരായി, ദൈവത്തിനെതിരായി, ഇതെല്ലാം നീ വിട്ടുകൊടുക്കണം. ഇത് നോൻപുകാലമാണ്. യേശുക്രിസ്തു കാലിത്തൊഴുത്തിൽ മുതൽ കാകുൽത്താവരെയുള്ള ക്രിസ്തുവിൻ്റെ ജീവിത അനുഭവങ്ങളുടെ സമൃദ്ധിയുടെ കാലമാണ്. ഇവിടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നീ നിന്നെ തന്നെ സമർപ്പിക്കുക, നിനക്കുള്ളതെല്ലാം നീ വെട്ടി ദരിദ്രർക്ക് കൊടുക്കുക, ഞാൻ എൻ്റെ രക്തം കൊടുത്ത് നിന്നെ വാങ്ങിക്കൊള്ളാമെന്ന് ഈശോ പറയുന്നു. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് കർത്താവേ, എൻ്റെ ഉള്ളു മുഴുവനും ഞാൻ തുറന്നു തരികയാണ്, ഒരു തുറന്ന പുസ്തകം പോലെ നിന്നിലേക്ക് വെച്ചു തരികയാണ്, എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. സമയം സമാഗതമായി, സകലരും അനുതപിക്കേണ്ട കാലമായി. അനുതാപിയെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ദൈവം നിന്നെ വിളിക്കുകയാണ് തൻ്റെ രക്തം കൊണ്ട് വീട്ടെടുക്കാൻ, തൻ്റെ ശരീരം കൊണ്ട് വീട്ടെടുക്കാൻ, തൻ്റെ കൃപ കൊണ്ട് വീട്ടെടുക്കാൻ. കൃപയ്ക്കുമേൽ കൃപ നൽകി സ്വർണം അഗ്നിയിൽ ശോധന ചെയ്ത പോലെ നിന്റെ ഹൃദയത്തെ വിശുദ്ധീകരിക്കാൻ ഈശോ നിന്നെ വിളിക്കുകയാണ്. സമയം സമാഗതമായി. ചേർന്ന് പാടാം. സമയം സമാഗമ ഉയർത്തി ഇതമാരോട് ചേർക്കുകയാണ്, കൂടെ കഥാവതന്റെ പുത്ര ചാർത്തുകയാണ്, തന്റെ ദൈവത്തോട് ചേർത്ത് പിടിക്കുക. ഒന്ന് കുറയും ദോസ് 6:18, നിന്റെ എല്ലാ പാപങ്ങളും ശരീരത്തിന് വെളിയിലായിരിക്കവേ, വ്യഭിചാരമെന്ന പാപമാകട്ടെ നിന്റെ ശരീരത്തിനുള്ളിൽ തന്നെയാണ്. മത്തായിയുടെ സുവിശേഷം 6:10 ഈശോ പറഞ്ഞു, നിന്റെ വലത് കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ, നിന്റെ വലത് കരം നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് നീ ചൂഴ്ന്നെടുക്കുക, വെട്ടി ദൂരെ എറിയുക, അട്ടിയിലെറിയുക, സർവ ശരീരത്തിലെ എല്ലാ അംഗങ്ങളോടുകൂടി അവയവങ്ങളോടുകൂടി നിത്യ അഗ്നിയിൽ നിവദിക്കുന്നതിനേക്കാൾ നല്ലത് നിന്റെ പാപം മാത്രം അഗ്നിയിൽ നിവദിക്കുന്നതാണ്. ആസക്തിയോടുകൂടി ഇതര വർഗത്തെ നോക്കുന്നവൻ ഹൃദയത്തിലാണ് പാപം ചെയ്യുന്നത്. ഹൃദയം മനസ്സും ശരീരവും ആത്മാവും ചേർന്നു തിന്നതാണ്.
അപ്പോൾ നിന്റെ ജീവിതത്തിൽ മുഴുവനും പാപത്തിൻ്റെ കരകളാകും, നിന്റെ മനസ്സിൽ മുഴുവൻ പാപത്തിൻ്റെ കേരങ്ങളാകും. ഇപ്പോൾ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈശോയോട് പറയാം, കർത്താവേ എൻ്റെ ശരീരത്തെ വിശുദ്ധീകരിക്കണം, വാക്കാൽ പ്രവൃത്തിയാൽ ചിന്തയാൽ കർത്താവേ ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾ, മനസ്സിൻ്റെ ആസക്തി മൂലം ശരീരത്തിൻ്റെ ആസക്തി മൂലം ചെയ്തു പോയിട്ടുള്ള വ്യഭിചാരങ്ങൾ കർത്താവേ നിൻ്റെ തിരുസന്നിധിയിൽ ഇപ്പോൾ സമർപ്പിക്കുകയാണ്. നിനക്ക് മാത്രമേ എന്നെ വീണ്ടെടുക്കാൻ കഴിയുകയുള്ളൂ, നിനക്ക് മാത്രമേ എന്നെ വിശുദ്ധീകരിക്കാൻ കഴിയുള്ളൂ. എൻ്റെ ഈശോയെ, ഞാനിപ്പോൾ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് എൻ്റെ സർവ്വ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളെയും നിൻ്റെ കയ്യിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ മേൽ കരുണയാകണമേ, എന്നോട് കരുണ തോന്നണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് കർത്താവിനോട് പാടി പ്രാർത്ഥിക്കാം. കരങ്ങൾ തുറന്ന് പിടിച്ച് കർത്താവിലേക്ക് നിന്റെ നയനങ്ങൾ പതിയട്ടെ, നിന്റെ ചിന്തകൾ പതിയട്ടെ. അവിടെ നിന്ന് പറഞ്ഞ് നീ മോഷ്ടിക്കരുത്. മോഷ്ടിച്ചപ്പം പ്രഭാഷകന്റെ പ്രബോധനമാണ് 26. അത് മധുരം പകരും, അത് സന്തോഷം പകരും, പക്ഷേ മരണത്തിൻ്റെ കെണിയിൽ, അപകടത്തിൻ്റെ കെണികൾ അതിൽ തന്നെ പതിഞ്ഞിരിപ്പുണ്ട്. അങ്ങനെ നിന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാവിധ മോഷണത്തിനെതിരെ കൽപ്പനയ്ക്കെതിരായി വന്നിട്ടുള്ള തെറ്റുകൾ ഇപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കണം. ഇത് വീണ്ടെടുപ്പിൻ്റെ കാലമാണ്, കർത്താവിലേക്ക് തിരിച്ചു വരുന്ന കാലമാണ്. ഈ നോൻപ് കാലത്ത് നിന്റെ ജീവിതത്തിൻ്റെ പാപക്കറകളിൽ കർത്താവ് അദാലത്ത് നടത്തുകയാണ്. ഈശോയിലേക്ക് നീ തിരിച്ചു വരണം, നിന്നെ തന്നെ നീ സെറ്റിൽ ചെയ്യണം, എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് കർത്താവിനോട് പറയണം. ഈശോയെ, നീ എന്നിലേക്ക് എഴുന്നള്ളിയിടണം, എൻ്റെ മനസ്സിലേക്ക്, എൻ്റെ ചിന്തകളിലേക്ക് എന്നെ വിശുദ്ധീകരിക്കാൻ, എൻ്റെ പാപങ്ങൾ കഴുകാൻ കർത്താവിൻ്റെ കടന്നു വരണമേ, എഴുന്നള്ളിയിടണമേ കർത്താവേ, മടിക്കാതെ എഴുന്നള്ളിയിടണമേ. പത്തിരട്ട് സ്നേഹത്തോടുകൂടി എന്നെ നിന്റെ ചങ്കില്, നിന്റെ ചിറകിൻ കീഴിൽ ചേർത്ത് പിടിക്കണമേ, എന്നെ സ്വന്തമാക്കണമേ എന്ന് ഈശോയോട് പാടി പ്രാർത്ഥിക്കാം. കരങ്ങൾ തുറന്നു പിടിച്ച് പാപിയാണ് ഞാൻ.
പുസ്തകം 5-ാം അധ്യായം അനനിയാസിൻ്റെയും സഫീറയുടെയും കഥ പറയുന്നുണ്ട്. ആദ്യ മാതാപിതാക്കൾ ആദ്യ ശിഷ്യന്മാർ തങ്ങളുടെ വസ്തുവകൾ മുഴുവനും വിറ്റ് പാദത്തിങ്കൽ അപ്പോസ്തലന്മാരുടെ പാദത്തിങ്കൽ സമർപ്പിക്കുന്ന മനോഹരമായ ദൃശ്യമാണ്. അനനിയാസും സഫീറായും തങ്ങൾക്കുണ്ടായിരുന്ന വസ്തുവകകൾ വിറ്റ് അപ്പോസ്തലൻ്റെ പാദത്തിൽ കൊണ്ടുവച്ചു. അപ്പോൾ പത്രോസ് ചോദിച്ചു, അനനിയാസേ, നിനക്ക് വിറ്റ് കിട്ടിയ പണം മുഴുവനും നീ എൻ്റെ കാൽക്കൽ വെച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞു, ഊവ് വെച്ചിട്ടുണ്ടെന്ന്. ഉടനെ പത്രോസ് അവനോട് പറഞ്ഞു, നീ കള്ളസാക്ഷ്യം നൽകിയിരിക്കുകയാണ്. തൽക്ഷണം അനനിയാസ് പെടഞ്ഞുവിട് മരിച്ചു. തുടർന്ന് സഫീറ വരുമ്പോൾ സഫീറോട് ഇത് തന്നെ ചോദിക്കുന്നുണ്ട്. സഫീറയും പറഞ്ഞു, ഊവ് എല്ലാം കൊടുത്തു വിട്ടിട്ടുണ്ട്. സഫീറോട് പറഞ്ഞു, ഇതാ നിന്റെ ഭർത്താവിനെ സംസ്കരിച്ച് കടന്നുവളുടെ കാലച്ചിയാണ് കേൾക്കുന്നത്. അനന്തരം അവളും മരിച്ചു. പിയോസി ബൈബിൾ വ്യക്തമായി എഴുതി വച്ചിരിക്കുക, കള്ളസാക്ഷ്യം പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ്. നിന്റെ ജീവിതത്തിൽ കള്ളസാക്ഷ്യം നൽകിയിട്ടുണ്ടെങ്കിൽ, ചെറുതും വലുതുമായ കാര്യങ്ങൾക്ക് കള്ളസാക്ഷ്യം നൽകിയിട്ടുണ്ടെങ്കിൽ, നീ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ഈശോയെ അറിഞ്ഞുമറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകളുടെ മേലും അങ്ങ് കരുണ വർഷിക്കണമേ എന്ന് കരങ്ങളുയർത്തി പാടി പ്രാർത്ഥിക്കാം. കഥാവിനിലേക്ക് നോക്കുകയാണ്. അന്യന്റെ ഭാര്യയെ മുഖിക്കരുത്. ഈശോ പറയുന്നു, വിചാരം കൊണ്ട് വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് അപ്രകാരം തിന്മകൾ നിന്റെ സൗഹൃദങ്ങളിൽ, നിന്റെ തൊഴിൽ മേഖലകളിൽ, നിന്റെ ജീവിത സാഹചര്യത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നീ കർത്താവിനിൽ ഇപ്പോൾ സമർപ്പിക്കണം. ദൈവ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. 10-ാമത്തെ കൽപ്പനയിൽ ഈശോ വീണ്ടും പറയുന്നു, അന്യന്റെ വസ്തുക്കൾ നീ മോഹിക്കരുത്. ഇത് രണ്ടും അന്യൻ്റെതാണ്. ഭാര്യയാണെങ്കിലും വസ്തുക്കളാണെങ്കിലും നിനക്ക് അവകാശപ്പെട്ടതല്ല. അപ്രകാരം നീ തട്ടിപ്പിലൂടെ ഭാഗോടമ്പടിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ, ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ കർത്താവിന് തിരുസന്നിധിയിൽ സമർപ്പിക്കണം. കണക്കുകൾ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവിന് തിരുസന്നിധി സമർപ്പിക്കണം. വാക്കുകളിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, സൗഹൃദങ്ങളിൽ നിനക്ക് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നിൻ്റെതല്ലാത്തത് എന്തെങ്കിലും നിൻ്റെ കൈവശമുണ്ടെങ്കിൽ, നിൻ്റെതല്ലാത്ത വസ്തുക്കൾ നിൻ്റെ കൈവശമുണ്ടെങ്കിൽ, അന്യൻ്റെ ഭാര്യയെ നിൻ്റെ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ അനുദപിക്കേണ്ട സമയമാണ്, തിരിച്ചു കൊടുക്കേണ്ട സമയമാണ്, കർത്താവിങ്കിലേക്ക് തിരിച്ചു വരേണ്ട സമയമാണ്. കർത്താവ് നിന്നെ വിളിക്കുകയാണ് അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കാൻ. കർത്താവ് നിന്നെ വിളിക്കുകയാണ് സർവ്വതും സമർപ്പിച്ച് കർത്താവിൽ നിന്ന് ശക്തി സംഭരിക്കാനായിട്ട്. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് നീ ശക്തമായി ചോദിക്കട്ടെ. നിന്റെ പാപങ്ങൾ എത്രയോ കടും ചുമപ്പാണെങ്കിലും മഞ്ഞ് തുള്ളി പോലെ വെണ്മയുള്ളതാക്കു പറഞ്ഞ ദൈവം ഇതാ നിന്നെ മാടി വിളിക്കുകയാണ്. ദാവീദിന്റെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിച്ച ദൈവം നിന്നെ മാടി വിളിപ്പിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷമേത് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവരെ മറോട് ചേർത്ത് ആശീർവദിച്ച ദൈവം നിന്നെ മാടി വിളിക്കുകയാണ്. ആബേലിനെ കൊന്ന കായേന് കൊലപാതക സംരക്ഷണം നൽകിയ ദൈവം നിന്നെ മാടി വിളിക്കുകയാണ്. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി ചോദിക്കട്ടെ. കർത്താവ് തൻ്റെ പ്രിയരെ തന്നോട് ചേർക്കുകയാണ്, തൻ്റെ മക്കളെ തന്നോട് ചേർക്കുകയാണ്, തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വിശുദ്ധീകരിക്കുകയാണ്. കരങ്ങൾ ഉയർത്തി ശക്തമായി ചോദിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, കർത്താവായ ദൈവമേ, അങ്ങയുടെ ആണിപ്പടുതാർന്ന് കരങ്ങൾ ഉയർത്തി അങ്ങയുടെ തിരക്തമുണ്ട് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ പീഡാസഹനത്തിൻ്റെ മായാത്തമുദ്രകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ. കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുശരീരത്തിൻ്റെയും തിരക്തത്തിൻ്റെയും അഭിഷേകതയാൽ ഞങ്ങളെ അനുതാപത്തിലേക്ക് വിശുദ്ധ
ശുദ്ധീകരിക്കണമേ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ ഹല്ലേലൂയ യേശുവേ ആരാധന, യേശുവേ ആരാധന. കരങ്ങൾ തുറന്ന് പിടിച്ചുകൊണ്ട് ഉയർത്തിക്കൊണ്ട് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ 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 യേശുവേ നന്ദി കർത്താവേ, സ്തോത്ര ദൈവമേ, സ്തുതിക്കുന്ന കർത്താവേ, കർത്താവായ ദൈവമേ. ദൈവീക നിയമങ്ങൾക്കെതിരായിട്ട്, കൽപ്പനകൾക്കെതിരായിട്ട് ഞങ്ങൾ ചിന്തിച്ചു പോയിട്ടുള്ളത്, പ്രവർത്തിച്ചിട്ട് പോയിട്ടുള്ളത് ഇപ്പോൾ കർത്താവിന്റെ സന്നദ്ധിയിൽ ഞങ്ങളെ സമർപ്പിക്കുന്ന കർത്താവേ, മറ്റൊരു ക്രിസ്തുവായിട്ട് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ കഴുകി വെറോനിക്കായിക്ക് അങ്ങയുടെ തിരുമുഖം പതിച്ചു കൊടുത്തതുപോലെ ഇപ്പോൾ ഞങ്ങൾക്ക് അങ്ങയുടെ തിരുമുഖം പതിച്ചു നൽകി അങ്ങയുടെ ഛായയില് സാദൃശ്യത്തില് ഞങ്ങളെ പുനഃസൃഷ്ടി ചെയ്യണമേ. ഞങ്ങളെ പൗത്രീകരിക്കണമേ കർത്താവ്, എന്റെ ദൈവമായ കർത്താവേ. കർത്താവേ അങ്ങയുടെ പീഡാനുഭവത്തെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങളോർത്ത് കരയുവാൻ ഞങ്ങളെ ആത്മാവിൽ പരിശുദ്ധീകരിക്കണമേ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഇതാ ഈശോ നിന്നെ വിളിക്കുകയാണ് അനുതാപത്തിലേക്ക്. സമയമാഗതമായി സമാഗതമായി സകലരും അനുതപിച്ച് സുവിശേഷത്തിന്റെ സാക്ഷിയാകാൻ ഈശോ വിളിക്കുകയാണ്. നിന്റെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും മഞ്ഞു തുള്ളി പോലെ വെണ്മയുള്ളതാക്കുമെന്ന് പറഞ്ഞ ദൈവം നിന്നെ വിളിക്കുകയാണ്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്, പ്രൈസ് ദി ലോർഡ്. പ്രിയമുള്ളവരെ, കർത്താവിന്റെ സ്നേഹകൽപ്പനകൾ, ആത്മവിശുദ്ധീകരണത്തിനായി സർവീസ് ടീം പ്രാർത്ഥിച്ചപ്പോഴ് കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് നമ്മളെ ഈ നോൻപുകാലത്ത് അനുതാപത്തോടെ ദൈവസ്നേഹത്തിലേക്ക് നമ്മളെ തിരിച്ച് വിളിക്കുകയാണ്. ആ സമയത്ത് ഞാൻ അവരുടെ കൂടെ ഇരുന്ന് കർത്താവിൻ്റെ വചനം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന് ഞാൻ വചനം വരിച്ചെടുത്ത്, കാര്യം ഇങ്ങനെ ഈ വിഷയത്തിൽ ഇപ്പോഴെന്താ കർത്താവ് സംസാരിക്കണം എന്നറിയാൻ വേണ്ടി. അപ്പോൾ ഹോസയായുടെ ഒരു വചനം എനിക്ക് കിട്ടി. ഹോസയായുടെ വചനം 5:4. തങ്ങളുടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരികെ പോകാൻ അവരുടെ പ്രവൃത്തികൾ അവരെ അനുവദിക്കുന്നില്ല. അപ്പോൾ ഒരു കൊല്ലം ധ്യാനം നടത്തിയാലും തിരികെ പോകാൻ പാടായിരിക്കും. അതാണ് ഇപ്പോഴേ ഇത് നിങ്ങൾ ഓൺലൈനിൽ ധ്യാനം കൂടുന്നു, കർത്താവ് നിങ്ങളോട് ഓൺലൈനിലാണ് സംസാരിക്കുന്നത്. ഈ ശുശ്രൂഷ 10 കൽപ്പനകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ അനുതാപ ശുശ്രൂഷ ഇവിടെ നടന്നത്. അത് തിരികെ പോകാൻ വേണ്ടി, കർത്താവിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയുള്ള ആത്മാവിൻ്റെ വിളിയാണ്. പക്ഷേ അപ്പോഴും പരിശുദ്ധാത്മാവ് ഈ ട്രെയിനിനെ പച്ചക്കൊടി കാണിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഈ ചുവപ്പ് കൊടി കാണിച്ച് നിർത്തണ പോലെ നിർത്തുകയാണ്. ധ്യാനം അനേകം പേര് കൂടുന്നുണ്ടെങ്കിലും എല്ലാവർക്കും തിരികെ പോരാൻ ആഗ്രഹമുണ്ടെങ്കിലും നടക്കുമെന്ന് തോന്നുന്നില്ല എന്നാണ് പറയണ. അതൊക്കെ ഒരു ധ്യാനത്തിൻ്റെ ചട്ടപ്പടി പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള അനുതാപ അഭ്യാസങ്ങളാണ്. ഈ അനുതാപ്യാസങ്ങളുടെ മുൻകൂട്ടി തയ്യാറാക്കിയിട്ടുള്ള തിരക്കഥകളൊന്നും ആർക്കും അനുതാപം നൽകത്തില്ല. എന്താ കാര്യം? ജനങ്ങളോട് ഈശോ എന്താ പറയണത്? അതായത് തങ്ങളുടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് ഏറ്റു പറഞ്ഞേ
തങ്ങളുടെ ദൈവത്തിന്റെ അടുത്തേക്ക് തിരികെ പോകാൻ അവരുടെ പ്രവൃത്തികൾ അവരെ അനുവദിക്കുന്നില്ല. അതാണ് പ്രശ്നം. തിരികെ പോകാനൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്, ദൈവത്തിനും തിരികെ പോകരാൻ വൈകരുതെന്നുള്ള നിലപാടാണ്. പ്രഭാഷകൻ്റെ പുസ്തകം വായിക്കുമ്പോൾ കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകരുതെന്ന് പറയും, എന്നിട്ട് പറയും നാളെ എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ നീട്ടിവെക്കരുത്. ഇപ്പം പ്രഭാഷകൻ്റെ പുസ്തകം ഇപ്പം 5:7 വായിക്കുമ്പോൾ കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകരുത്. ഏറ്റവും പറഞ്ഞേ കർത്താവിലേക്ക് തിരിയാൻ വൈകരുത്. നാളെ എന്ന് നീട്ടിവെക്കരുത്. പക്ഷേ ഉള്ള വിഷയം, അപ്പോൾ ഒരു നിമിഷം പോലും മനസാന്തരത്തിന് മാറ്റിവെക്കാൻ പറ്റത്തില്ല. ഈ ജീവപ്രാപ്തിക്കുള്ള അനുതാപം എന്നാണ് ദൈവ വചനം നൽകുന്നത്. ജീവപ്രാപ്തിക്കുള്ള അനുതാപം, സാധാരണ അനുതാപത്തെ പാപത്തെക്കുറിച്ചുള്ള ദുഃഖമൊക്കെയാണ്. പക്ഷേ നമ്മൾ നടപടി പുസ്തകം 11:18 വായിക്കുമ്പോൾ ജീവപ്രാപ്തിക്കുള്ള അനുതാപം അവർക്ക് നൽകിയെന്നാണ്. അതായത് അനുതാപത്തിൽ തന്നെ ദൈവം രണ്ടായിട്ട് തിരിക്കുകയാണ്. ഒന്ന്, ജീവൻ നൽകാൻ പറ്റുന്ന അനുതാപമുണ്ട്, പരിശുദ്ധാത്മാവിനെ കിട്ടുന്ന അനുതാപമുണ്ട്, അതാണ് ജീവൻ നൽകാൻ പറ്റിയ അനുതാപം. പിന്നെ എന്താ, പരിശുദ്ധാത്മാവിനെ കിട്ടാത്ത അനുതാപമുണ്ട്. ഇപ്പം അനുതാപമൊക്കെ ഉണ്ട്, ഇപ്പം വിചാരമൊക്കെ ചെയ്തു, അല്ലെങ്കിൽ ആഘോഷം സംഭവിച്ചു, അല്ലെങ്കിൽ കള്ളക്കണക്കൊക്കെ എഴുതി ആളെ സർക്കാരിനെ പറ്റിച്ചെന്നൊക്കെ പറഞ്ഞ് നമുക്ക് അനുതാപം തോന്നും. പക്ഷേ ഇതൊന്നും പരിശുദ്ധാത്മാവിനെ കിട്ടാൻ പറ്റിയ അനുതാപമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തെയാണ് എപ്പോഴും നോൻപ് കാലത്ത് നമ്മൾ അനുതാപം ഉണ്ടാകണമേ എന്ന് പറയണ മുമ്പ് പരിശുദ്ധാത്മാവിൽ നിറയാനിടയാക്കണമെന്ന്. പരിശുദ്ധാത്മാവിൽ നിറയാനിടയാക്കണമേ, കാരണം പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതിരിക്കാൻ ഇടയാക്കണമേ, പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കാതിരിക്കാൻ ഇടയാക്കണമേ. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ടാണ് അനുതാപം നമുക്ക് വരണത്. കാര്യം അനുതാപം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാണ്. ഇപ്പോൾ 4:27 നടപടി പുസ്തകമൊക്കെ എഫേസിയൻസ് 4:27 വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത്, പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത്. അപ്പോൾ അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവാണെങ്കിലും നിർവീര്യമാകാനുള്ള സാധ്യതയുണ്ടെന്ന അർത്ഥം. തന്നെത്തായിരുന്നു നിർവീര്യമാകത്തില്ല, നമ്മൾ അതാണ് ഇവിടെ ഹോസയ പറയണത്, തങ്ങളുടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരികെ പോകാൻ അവരുടെ പ്രവൃത്തികൾ അവരെ അനുവദിച്ചില്ല. കാര്യം എന്താണ്, ആ പ്രവൃത്തികളിൽ തന്നെ അവർ തുടരാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. പാണ്ഡു കുമ്പസാരം പോലെ വലിയ വ്യാഴാഴ്ച രാത്രിയൊക്കെ വന്ന ആൾക്കാർ കുമ്പസാരിക്കും. എന്താണ് വലിയ വ്യാഴാഴ്ച രാത്രി വരാൻ കാര്യം എന്താ, ഒരു ദിവസം പോലും അതുങ്ങൾക്ക് വിശുദ്ധിയോടെ ജീവിക്കാൻ, അല്ല വലിയ ശനിയാഴ്ച പാപം ചെയ്യാൻ ലൈസൻസ് മേടിക്കാനോ പോലെയാണ് ചില ആൾക്കാർ ദുഃഖ വെള്ളിയാഴ്ച അങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കും. ഈ കടിച്ചു പിടിച്ച് നിൽക്കണ കടിയൻ ക്രിസ്ത്യാനിയാണ് വലിയ വെള്ളിയാഴ്ച സന്ധ്യയ്ക്ക് വടി വന്ന് കുമ്പസാരിക്കണത്. എല്ലാ പള്ളികളും കാണും ഇങ്ങനത്തെ വർഗം. അതായത് തിങ്കളാഴ്ച പോലെ കുമ്പസാരിക്കണ്ടേ, പാരമ്പര്യം വലിയ തിങ്കളാഴ്ച പോലെ നമ്മൾ കുമ്പസാരിക്കും. അപ്പം തിങ്കളാഴ്ച കുമ്പസാരിക്കുന്നവനാണ് ഭാഗ്യവാൻ. എന്താ കാര്യം, അവൻ മനസാക്ഷിയോടുകൂടി തിങ്കൾ ചൊവ്വ ബുധൻ വേഴം വെള്ളി വിശുദ്ധ വാരം മുഴുവനും കർത്താവിൻ്റെ കൃപയിൽ ജീവിക്കാൻ, കർത്താവിൻ്റെ നമ്മൾ കർത്താവിൻ്റെ പങ്കപ്പാടുകളോട് ഐക്യദാർഢ്യം പുലർത്താൻ വേണ്ടിയാണ് പാപത്തിന് പരിഹാരമായിട്ടാണ് ഈശോ കുറിച്ചൊക്കെ പറയേണ്ടി വന്നത്. ഇപ്പം നമ്മളൊരു പാപം ഉപേക്ഷിക്കുമ്പോൾ കർത്താവിൻ്റെ പീഡാസഹനങ്ങളോട് നമ്മൾ ഐക്യദാർഢ്യം പുലർത്തുക. അത് ഒരു ദിവസം പുലർത്താം, ഒരു ആണ്ട് പുലർത്താം, എന്നെല്ലാം ഒരു വ്യക്തി
പാപത്തിനെതിരെയുള്ള പോരാട്ടം നടത്തുന്നുവോ അതെല്ലാം കർത്താവിൻ്റെ പീഡാസഹനങ്ങളോടുള്ള നമ്മുടെ ഐക്യദാർഢ്യമാണ്. ദൈവവേദനെ എനിക്ക് കർത്താവിൻ്റെ പീഡാസഹനങ്ങളോട് ഐക്യദാർഢ്യം ഉണ്ടെന്ന് ദൈവത്തിന് തോന്നിക്കഴിഞ്ഞാൽ യു വിൽ ബി ഇൻസ്പിരിറ്റഡ്. നിൻ്റെ ആത്മാവിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാം. നിൻ്റെ ആത്മാവിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാം. ആത്മാവിൻ്റെ ശക്തി വർദ്ധിച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ ദൈവസേഖം കൂടോ. ഗലാത്തിയർ നമ്മൾ 5:19 വായിക്കുമ്പോൾ ആത്മാവിൻ്റെ ഫലങ്ങൾ എല്ലാവർക്കും അറിയാം. എന്താണ്? സ്നേഹം. ദൈവസേഹം കൂടും. ദൈവസേഹം കൂടിയ ഇപ്പം ഞാൻ കുമ്പസാരത്തിന് ഇരിക്കുമ്പോഴേ ആൾക്കാരിങ്ങനെ ഓരോ പാപങ്ങൾ അനുതാപത്തോടെ ഏറ്റു പറയുമ്പോൾ ഞാനത് അധികം ശ്രദ്ധിക്കത്തില്ല. എന്താ കാര്യം? നമ്മൾക്കൊരു ഒരു വീട്ടിൽ ഇരുട്ടാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഇരുട്ടിട്ട് നോക്കിക്കൊണ്ടിരിക്കണ അല്ല, കൂടുതൽ കൂടുതൽ വെളിച്ചം കത്തിച്ച് വെക്കും. കുമ്പസാരത്തിൽ ഞാൻ അവരെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൂടുതൽ കൂടുതൽ ദൈവ മഹത്വ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിട്ട് ഇൻസെൻറ്റീവ് കൊടുക്കും. എന്താ കാര്യം എന്നറിയാമോ? ദൈവസേഖ പ്രവർത്തനം കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പാപം കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മൾ പാപത്തെയാണ് ഈ ലോക ഈ അനുതാപത്തിൻ്റെ കാലത്ത് നമ്മൾ അതിനെ ലക്ഷ്യം വെക്കണമെന്നുണ്ടെങ്കിൽ ബൈബിള് തിരുത്തും നമ്മളെ. പാപത്തെ അല്ല ലക്ഷ്യം വെക്കുന്നത്. ഇപ്പം കുമ്പസാരിക്കണ ആൾക്കാർ എന്തിനെക്കുറിച്ചാണ് ലക്ഷ്യം വെക്കുന്നത്? പാപത്തെക്കുറിച്ചാണ് ലക്ഷ്യം വെക്കുന്നത്. പക്ഷെ പാപത്തെ ലക്ഷ്യം വെക്കാൻ ബൈബിൾ പറയണില്ലല്ലോ, ഉണ്ടോ? പാപത്തെ എണ്ണി എണ്ണി നമ്മൾ ലക്ഷ്യം വെച്ചാൽ നമ്മൾ എവിടെ ചെന്ന് അവസാനിക്കും? മരണം വരെ പാപത്തെ ലക്ഷ്യം വെച്ച് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കും, മരിക്കുകയും ചെയ്യും. അപ്പോൾ ബൈബിൾ എന്ത് പറയാം? അതിന് പകരം സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. സ്നേഹമായിരിക്കട്ടെ. ഇപ്പം നമ്മൾ അന്ന് കൊരിന്ത്യസ് 13:14 ഒക്കെ വായിക്കുമ്പോൾ, അല്ലെ 14:1 അല്ലേ, സ്നേഹം ആയിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ കുമ്പസാരിക്കാൻ ഒരുങ്ങുന്നവർ, ആണ്ട് കുമ്പസാരത്തിന് ഒരുങ്ങുന്നവർ സ്നേഹം ലക്ഷ്യം വെക്കണം. ദൈവസ്നേഹം ലക്ഷ്യം വെച്ചാൽ തങ്ങളുടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരികെ പോരാൻ അവരുടെ പ്രവൃത്തികൾ അവരെ അനുവദിക്കുന്നില്ല എന്നുള്ള ആവശ്യം അങ്ങോട്ട് മാറും. ഹോസയ വായിച്ചില്ലേ? ഹോസയ 5:4. ദൈവസ്നേഹമാണ് ലക്ഷ്യം വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ ദൈവസ്നേഹ പ്രവൃത്തികളായിട്ട് മാറുമ്പോൾ ഓട്ടമായിരിക്കും നമ്മൾ ദൈവത്തിലേക്ക് തിരിച്ചു പോകും. അപ്പം നാളെയും നാളെയെന്ന് പ്രഭാഷകൻ 5:7 പറഞ്ഞ പോലെ നാളെയും നാളെയെന്ന് മാറ്റി വെക്കേണ്ടി വരത്തില്ല. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എന്നിൽ ദൈവസ്നേഹം നിറച്ചുകൊണ്ട് എന്നെ കൃപാവര പ്രവൃത്തികളാൽ നിറച്ചുകൊണ്ട് പാപത്തെ പ്രതിരോധിക്കാൻ ദൈവസ്നേഹ പ്രവൃത്തികള് എന്നെ അഭിഷേകം ചെയ്തുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു പോരുവാൻ, എത്രയും വേഗം തിരിച്ചു വരുവാൻ എന്നെ സഹായിക്കണം. ചേർന്ന് പാടാം. Thank you.
സ്നേഹം നിറഞ്ഞവരെ, ഈ ഓശാന ഞായറാഴ്ചയിൽ ഈശോയുടെ സന്നിധിയിൽ ഇത്രയും നേരം നമുക്ക് ആയിരിക്കുവാനായിട്ട് വചനം ധ്യാനിക്കുവാനായിട്ട് സാധിച്ചു എന്നത് ഏറ്റവും അനുഗ്രഹപ്രദമാണ്. നമ്മളാകട്ടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് പാപമുപേക്ഷിച്ച് ദൈവ സ്നേഹത്തിലേക്ക് മടങ്ങി വരുവാനായിട്ടാണ്. ദൈവസ്നേഹം നമ്മുടെ ലക്ഷ്യമായിട്ട് മാറുമ്പോൾ നമുക്ക് പാപത്തെ വെറുതുപേക്ഷിക്കുവാനായിട്ട് സാധിക്കും. 10 കൽപ്പനകളിലൂടെ നമ്മൾ നമ്മെ തന്നെ വിശുദ്ധീകരിക്കുവാനായിട്ട് പരിശ്രമിക്കുകയായിരുന്നു. കുമ്പസാരിക്കുവാനായിട്ട് സാധ്യതയില്ലാത്ത ഈ ഒരു കാലയളവിലും ആത്മീയമായിട്ട് നമ്മെ തന്നെ വിശുദ്ധീകരിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിച്ചു. ദിവ്യകാരുണ്യേശോയെ, ഞങ്ങളെ എല്ലാവരെയും ഇന്നേ ദിനം ഒരുമിച്ച് കൂട്ടി അങ്ങയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് വചനം ധ്യാനിക്കുവാനായിട്ട് ശ്രവിക്കുവാനായിട്ട് ഞങ്ങളെ തിരഞ്ഞെടുത്തതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദിവ്യകാരുണ്യനാഥ, അങ്ങ് ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹത്തിൻ്റെ ഈ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ ഒരിക്കൽ കൂടി അങ്ങേ ഞങ്ങൾ ആരാധിച്ച് സ്തുതിച്ച് നന്ദി പറയുന്നു. ഇരു കരങ്ങളും ഉയർത്തി ഈശോയെ നമുക്ക് ആരാധിക്കാം. ോടി പാടാം. നമ്മളെ ഏറ്റെടുക്കുകയാണ്, തന്റെ മാറോട് നമ്മളെ ചേർത്ത് പിടിക്കുകയാണ്, അടുത്തേക്ക് നമ്മളെ നയിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, വചനാടിസ്ഥാനത്തില് നമ്മള് ധ്യാനിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ദൈവത്തിൻ്റെ സ്നേഹവും കൃപയും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറയണമെങ്കിൽ നമ്മൾ നമ്മെ തന്നെ വിശുദ്ധീകരിക്കണം. 10 കൽപ്പനകളിലൂടെ നമ്മൾ അതാണ് ധ്യാനിച്ചത്. ദൈവവുമായിട്ട് ബന്ധപ്പെട്ട 3 കൽപ്പനകളും അതോടൊപ്പം തന്നെ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട 3 കൽപ്പനകളിലൂടെയും ദൈവം നമ്മെ ദൈവസ്നേഹത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. ദൈവസ്നേഹത്താൽ നിറയുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തിനെതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവസ്നേഹം നിറയുന്നൊരു വ്യക്തിക്ക് ഒരിക്കലും സഹോദരനെതിരെ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നമുക്ക് ദൈവസ്നേഹത്താൽ നിറയുവാനായിട്ട് ഈ ഒരു വിശുദ്ധവാരം നമ്മെ ക്ഷണിക്കുകയാണ്. കാരണം ഇന്നേ ദിനം, പ്രത്യേകിച്ച് ഈ ഓശാന ഞായറാഴ്ചയിൽ തന്നെ നമുക്ക് ഇപ്രകാരം ധ്യാന നിരതരാകുവാനായിട്ട് സാധിച്ചു എന്നത് ഏറ്റവും അനുഗ്രഹം നിറഞ്ഞ ഒരു കാര്യമാണ്. കാരണം ഓശാന ഞായറാഴ്ചയോടുകൂടെയാണ് നമ്മൾ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഈശോയെ എല്ലാവരും ചേർന്ന് ജെറുസലേമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈശോയെ വലിയ ആഘോഷത്തോടുകൂടെ തങ്ങളുടെ വസ്ത്രങ്ങൾ തന്നെ വിരിച്ചുകൊണ്ട് അവർ ഈശോയെ സ്വാഗതം ചെയ്യുകയാണ്. ഈശോയ്ക്ക് എല്ലാവിധ ആർപ്പുവിളിയോടും കൂടെ ഈശോയെ സ്വാഗതം ചെയ്യുന്നു. നമ്മളും നമ്മളുടെ ജീവിതത്തിലേക്ക് ഈശോയെ സ്വാഗതം ചെയ്യുമ്പോൾ നമുക്ക് ഉപേക്ഷിക്കുവാനായിട്ട് ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ പാപാവസ്ഥകൾ തന്നെയാണ്. ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ദൈവത്തെ നമ്മളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ എല്ലാ കൽപ്പനകളും നമ്മളുടെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ദൈവത്തെ നമ്മളുടെ ജീവൻ്റെ രക്ഷകനും നാഥനുമായിട്ട് ഏറ്റുപറയുവാനായിട്ടുള്ള വലിയ അവസരം ദൈവം നമുക്ക് ഇന്നേ ദിനം തന്നെ നൽകുകയാണ്. വിശുദ്ധവാരം വലിയ അനുഗ്രഹത്തിൻ്റെ ദിനങ്ങളാണ്. ഇന്നേ ദിനം നമ്മൾ വിശുദ്ധവാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വലിയ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് നമ്മുടെ പാപാവസ്ഥകൾ ദൈവസന്നിധിയിൽ ഇറക്കി വയ്ക്കാം. നമ്മൾ പ്രാർത്ഥിക്കുകയുണ്ടായി. പരിശുദ്ധാത്മാവിൻ്റെ നിറവില് നമ്മുടെ പാപാവസ്ഥകളെല്ലാം കത്തിച്ചാമ്പലായി പോകുവാനായിട്ട്, തിളങ്ങുന്ന രക്തക്കല്ലുകളെ പോലെ ആയിത്തീരുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയായിരുന്നു. ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളെല്ലാവരെയും ഇന്ന് ഈ ദിനം വളരെ സവിശേഷമായിട്ട് അങ്ങ് ഒരുമിച്ച് ചേർക്കുകയും
അങ്ങയുടെ സ്നേഹത്തിൻ്റെ പങ്കാളികളാകുവാനായിട്ട് ക്ഷണിക്കുകയും ചെയ്തതിനെ ഓർത്ത് ഈശോനാഥ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് അങ്ങയുടെ സ്വന്തമാക്കണമേ. ഞങ്ങളിലുള്ള എല്ലാ കുറവുകളും ഞങ്ങളിലുള്ള എല്ലാ തിന്മകളും അങ്ങയുടെ ആത്മാവിനെ അയച്ച് വിശുദ്ധീകരിച്ച് ഞങ്ങളെല്ലാവരും അങ്ങയുടെ സ്നേഹത്തിൻ്റെ സാക്ഷികളായി തീരുവാനായിട്ട് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരിക്കൽ കൂടി നമുക്ക് ദിവ്യകാരുണീശ്വരെ ആരാധിക്കാം. പ്രിയ സഹോദരങ്ങളെ, വലിയ ദൈവസ്നേഹത്താൽ നിറയണമെങ്കിൽ നമ്മൾ നമ്മെ തന്നെ വിശുദ്ധീകരിക്കേണ്ടിയിരിക്കുന്നു. നമ്മളെ എല്ലാവരെയും പൂർണ്ണമായിട്ട് വിശുദ്ധീകരിക്കുവാനായിട്ട് ജോഷിയുടെ പുസ്തകം 3:5 നമ്മൾ വായിക്കുന്നുണ്ട്. നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവൻ, നാളെ നിങ്ങളുടെ ഇടയിൽ ഞാൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നമ്മെ തന്നെ വിശുദ്ധീകരിക്കുവാനായിട്ട് ഏറ്റവും നല്ല കാര്യമെന്നത് ഇന്നേ ദിനം നമ്മൾ വചനത്തിൽ ശ്രവിച്ചതുപോലെ അഗ്നിശോധനയാണ്. നമ്മളെ വിശുദ്ധീകരിക്കുവാനായിട്ട് ഏറ്റവും ഉപകാരപ്പെടുന്നതാകട്ടെ സഹനത്തിൻ്റെ തീച്ചുളയിൽ നമ്മളെല്ലാവരും വിശുദ്ധീകരിക്കപ്പെടുകയാണ്. നമ്മുടെയൊക്കെ അനുതാപത്തിന് ഒരു പരിധികളുണ്ട്. നമ്മൾ സഹനത്തിലൂടെ കടന്നു പോകുന്നില്ല എങ്കിൽ നമ്മുടെ അനുതാപത്തിന് എല്ലാത്തിനും നമ്മൾ തന്നെ നിശ്ചയിക്കുന്ന പരിധികളുണ്ട്. എങ്കിൽ സഹനത്തിലൂടെ ഒരാത്മാവ് കടന്നു പോകുമ്പോൾ, ഒരു ശരീരം കടന്നു പോകുമ്പോൾ ആ ആത്മാവിനും ശരീരത്തിനും ഉണ്ടാകുന്ന ശുദ്ധീകരണമെന്നത് അത് ദൈവം നിശ്ചയിക്കുന്നതാണ്. മനുഷ്യന് യാതൊരുവിധ സാഹചര്യവും സാധ്യതയും ഇല്ലാത്ത തരത്തിൽ ദൈവം നമ്മെ അഗ്നിശോധന ചെയ്യുന്നുവെങ്കിൽ നമ്മൾ തിരിച്ചറിയുക, അതാണ് നമ്മെ അനുതാപത്തിലേക്ക് ക്ഷണിക്കുന്നത്. നമ്മൾ സ്വയമേവ ഏറ്റെടുക്കുന്ന എല്ലാ അനുതാപങ്ങളെക്കാളും ഉപരിയായിട്ട് ദൈവം നമ്മളുടെ ശരീരത്തിലൂടെയും നമ്മുടെ ആത്മാവിലൂടെയും ദൈവം തന്നെ നമ്മളെ ശോധന ചെയ്യുക. വലിയ ഒരു തിരിച്ചറിവ് നമുക്ക് ഈ അഗ്നിശോധന നൽകുക തന്നെ ചെയ്യും. നമുക്കറിയാം, കൊല്ലന്മാർ സ്വർണത്തെ അല്ലെങ്കിൽ വെള്ളിയെയൊക്കെ ശോധന ചെയ്യുന്നത്. ഇതിനെ ഇങ്ങനെ ശോധന ചെയ്ത് വരുമ്പോൾ കൊല്ലന്മാർ പറയുക, ഈ സ്വർണത്തിൽ അല്ലെങ്കിൽ വെള്ളിയിൽ തൻ്റെ മുഖം അതിൽ കാണുവാനായിട്ട് സാധിക്കുമ്പോഴാണ് ഈ ഒരു സ്വർണമോ അല്ലെങ്കിൽ വെള്ളിയോ അതിൻ്റെ പൂർണ്ണ ശോധനയിൽ എത്തിച്ചേർന്നു എന്നാണ്. അതായത്, ഇങ്ങനെ എല്ലാവിധ അഴുക്കുകളോടുമുള്ള സ്വർണം അല്ലെങ്കിൽ അഴുക്കുകളോടുകൂടെയുള്ള മാലിന്യത്തോടുകൂടെയുള്ള വെള്ളി ശോധന ചെയ്ത് വരുമ്പോൾ കൊല്ലൻ തൻ്റെ ഈ ആണികളിൽ ഇതെടുത്ത് നോക്കുമ്പോൾ കൊല്ലന് കാണുവാനായിട്ട് സാധിക്കും തൻ്റെ മുഖം അതിൽ പ്രതിഫലിക്കുന്നത്. ദൈവത്തിൻ്റെ മുഖം നമ്മുടെ ശരീരത്തോ നമ്മുടെ ആത്മാവിലോ പ്രതിഫലിക്കുവാനായിട്ട് സാധിക്കുന്നുവെങ്കിൽ അതാണ് ഏറ്റവും വലിയ ശോധന. ഈ ഈശോ കുരിശിൽ കിടക്കുമ്പോൾ രണ്ട് കള്ളന്മാരും അപ്പുറവും ഇപ്പുറവും കിടക്കുന്നുണ്ട്. അവർ കടന്നു പോകുന്നത് ഈശോ കടന്നു പോകുന്ന അത്ര വലിയ സഹനമൊന്നുമല്ല. പക്ഷേ ഈശോയുടെ സഹനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് തങ്ങൾ കടന്നു പോകുന്നത് ന്യായമായ സഹനമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഈ നല്ല കള്ളൻ ദൈവത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ്, ഇന്ന് അങ്ങ് പറദീസയിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. നമുക്കും ദൈവസന്നിധിയിൽ യാചിക്കാം. ഈ ഒരു വിശുദ്ധ വാരത്തിലൂടെ ദൈവസന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് അവിടുത്തെ ആ സ്വർഗീയ പ്രഭയിലേക്ക് നമുക്ക് പ്രവേശിക്കുവാനുള്ള അവിടുത്തെ കൃപ നമുക്ക് നൽകണമേയെന്ന്, സ്വർഗീയമായ പ്രഭയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് അഗ്നിശോധന ചെയ്യുവാനായിട്ട് നമ്മെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുക്കാം.
എത്ര തന്നെ ആത്മീയമായിട്ടുള്ള സഹനങ്ങളിലൂടെ കടന്നു പോയാൽ, ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികളിലൂടെ കടന്നു പോയാൽ ദൈവം നമുക്ക് ഉറപ്പ് നൽകുന്നത് ഈ വലിയ പ്രഭയാണ്. നല്ല കള്ളൻ പറയുന്നുണ്ട്, ജീസസ് റിമെമ്പർ മീ വെൻ യു കം ഇൻ ടു യുവർ കിങ്ഡം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെല്ലാവരും ഓർക്കപ്പെടുവാനായിട്ട് ദൈവം നമുക്ക് നൽകുന്ന വലിയ സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കാം. പിതാവായ ദൈവം വാത്സല്യത്തോടുകൂടെ നൽകിയ സഹനത്തെയാണ് ഈശോ ചങ്കോട് ചേർത്ത് വെച്ച് ഏറ്റെടുത്തത്. ഈശോയ്ക്ക് വാത്സല്യത്തോടുകൂടെ നൽകിയ സഹനത്തെ സന്തോഷത്തോടുകൂടെ ചങ്കോട് ചേർത്ത് വെച്ച് ഏറ്റെടുത്തപ്പോൾ അതെല്ലാവർക്കും രക്ഷയുടെയും പറുദീസയുടെയും ഭൂമുഖം തുറക്കുന്ന സഹനങ്ങളായിട്ട് മാറി. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ പാപാവസ്ഥകൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്കും നല്ല കള്ളനെ പോലെ ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. റിമെമ്പർ മീ ജീസസ് വെൻ യു കം ഇൻ ടു യുവർ കിങ്ഡം. ഇരു കരങ്ങളും ഉയർത്തി നമുക്ക് ഒരിക്കൽ കൂടി ഈശോയെ സ്തുതിക്കാം. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, മാറോട് ഞങ്ങളെ ചേർക്കണമേ, ഈശോയെ ഞങ്ങളെ അനുതാപത്തിന്റെ അഭിഷേകം നൽകണമേ, ഈശോയെ ഞങ്ങളെ നവീകരിക്കണമേ. നമ്മുടെ പാപത്തിന്റെ അവസ്ഥകൾ മൂലം ചിലപ്പോൾ നമുക്ക് സംഭവിക്കാവുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന വലിയ വീഴ്ചകളായിരിക്കും. എങ്കിൽ ദൈവസന്നിധിയിൽ ഈ വീഴ്ചകളെ ഏറ്റുപറഞ്ഞുകൊണ്ട് അവിടുത്തെ കരുണയ്ക്കായിട്ട് യാചിക്കുമ്പോൾ ക്ഷിപ്രകോപിയായിട്ടുള്ളൊരു ദൈവത്തെയല്ല, മറിച്ച് ക്ഷിപ്രപ്രസാദിയായിട്ടുള്ളൊരു ദൈവത്തെ നമുക്ക് ഈ വിശുദ്ധവാരം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കാരണം ഒരു ആയുസ് കൊണ്ട് നേടിയെടുത്ത എല്ലാ പാപഭാരങ്ങളും ഒരു വാക്കുകൊണ്ട് ദൈവസന്നിധിയിൽ ഇറക്കി വയ്ക്കുമ്പോൾ, ഒരു നോട്ടം കൊണ്ട് ഒരു വാക്കുകൊണ്ട് ദൈവം നമുക്ക് വാഗ്ദാനം നൽകുന്നത് പറുദീസയാണ്, ക്ഷിപ്രപ്രസാദിയായിട്ടുള്ള ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ സന്നിധിയിലാണ്, ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലാണ് നമ്മൾ ആയിരിക്കുന്നത്. വലിയ കാരുണ്യത്തോടുകൂടെ അവിടുന്ന് നമ്മെ നോക്കുന്നുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി എല്ലാവിധ സഹനങ്ങളുടെയും നടുവിൽ സാന്തിയോമനോ എന്ന ദേവാലയത്തിൽ ക്രൂശിത രൂപത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി അവിടുത്തെ ആരാധിക്കുമ്പോൾ ആ ക്രൂശിത രൂപം വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ നോക്കിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറയും, എൻ്റെ സഭ പുതുക്കി പണിയുക, എൻ്റെ ദേവാലയം പുതുക്കി പണിയുകയെന്ന്. നമ്മളെല്ലാവരും ദൈവസന്നിധിയിൽ വലിയ അനുതാപത്തോടുകൂടെ, പശ്ചാത്താപത്തോടെ, പ്രായച്ചിത്ത മനോഭാവത്തോടുകൂടെ അവിടുത്തെ സന്നിധിയിൽ മുട്ടുമടക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ എല്ലാ പാപാവസ്ഥകളും ഏറ്റെടുത്തുകൊണ്ട് നമ്മളെല്ലാവരെയും അവിടുത്തെ സ്വന്തമാക്കുകയാണ്. നമ്മളുടെ ശരീരമാകുന്ന ദേവാലയത്തെ ദൈവത്തിൻ്റെ സഹനങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് ഒരു വീണ്ടെടുപ്പിൻ്റെ, ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒക്കെ സമയമാക്കുവാനായിട്ട് ഈ ഒരു കാലഘട്ടം, പ്രത്യേകിച്ച് ഈ വിശുദ്ധവാരം, ഓശാന ഞായറാഴ്ചയിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ അത് നമുക്ക് ഉറപ്പ് നൽകട്ടെ. ആ ദിവ്യകാരുണ്യനാഥൻ്റെ വലിയ കാരുണ്യം അനുസ്യൂതം നമ്മളുടെ ജീവിതത്തിൽ ത്തിലേക്ക് ഒഴുകട്ടെ. നമുക്ക് ഇരു കരങ്ങളും ഉയർത്തി അവിടുത്തെ കാരുണ്യവും കൃപയും യാചിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈശോയെ ആരാധിക്കാം. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ ദൈവമേ, ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. നമ്മുടെ ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ ശ്രവിക്കുകയുണ്ടായി ഒരു മടങ്ങിവരവിൻ്റെ സാധ്യതയെക്കുറിച്ച്. നമുക്കും മടങ്ങിവരവിനുള്ള ഒരു കാലഘട്ടമാണ്. ധൂർത്തപുത്രനാകട്ടെ എല്ലാം നശിപ്പിച്ചിട്ട്
പിന്നീട് സുബോധമുണ്ടായി എന്ന് വചനം പറയും. സുബോധമുണ്ടായിട്ട് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുവാനായിട്ട് തയ്യാറാകുമ്പോൾ ഓടിയെത്തുന്ന ഒരു ദൈവം, പുതിയ വസ്ത്രങ്ങൾ നൽകുന്നൊരു ദൈവം, മോതിരം നൽകുന്നൊരു ദൈവം, ചുംബനം നൽകുന്നൊരു ദൈവം, വലിയ വിരുന്ന് നടത്തുന്ന ഒരു ദൈവം, അത്രമാത്രം കാരുണ്യത്തോടുകൂടെ നമ്മളെ കാത്തിരിക്കുന്ന ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നമുക്ക് സ്വന്തമായിട്ട് എന്താണ് ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുവാനുള്ളത് പാപങ്ങളല്ലാതെ മറ്റെന്താണ്? ഒരായുസ് കൊണ്ട് നേടിയെടുത്ത പാപാവസ്ഥകൾ മുഴുവൻ ഒരു വാക്കുകൊണ്ട് ഏറ്റുപറഞ്ഞുകൊണ്ട് ഒരു നിത്യത മുഴുവൻ നൽകുന്ന ഒരു സ്വർഗീയമായ പറുദീസയെ സ്വന്തമാക്കുവാനായിട്ട് ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിത്യതയോളം നീളുന്ന ഒരു പറുദീസ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ ഈ വിശുദ്ധ വാരം നമ്മെ എല്ലാവരെയും വലിയ കൃപാവരത്താല് പൊതിഞ്ഞ് സ്വീകരിക്കട്ടെ. ഇരുകരങ്ങളും ഉയർത്തി ഈശോയെ സ്തുതിച്ചുകൊണ്ട് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കട്ടെ. ആരാധന. കർത്താവിന്റെ ആശീർവദിക്കാൻ പോകുന്നു, ഈശോയുടെ ആശീർവദിക്കാൻ പോകുകയാണ്. പ്രബോധനം കർത്താവെ മടങ്ങി വരികയാണ്. ഭക്തിയിൽ ശോധന ചെയ്ത പോലെ ഞങ്ങളെ അങ്ങ് ശോധന ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവെ ഞങ്ങൾ മടങ്ങി വരികയാണ്. കരങ്ങളിയൊത്തി ശക്തമായി ശ്രദ്ധിക്കട്ടെ. ദൂർത്തനെ ആശ്ലേഷിച്ച ദൈവം, നല്ല കള്ളനെ പ്രതീക്ഷ വാഗ്ദാനം കൊടുത്ത ദൈവം, ഭക്തിയിൽ നിന്നെ ശോധന ചെയ്ത ദൈവം, ഇതാ നിന്നെ ആശീർവദിക്കുന്നു. കരങ്ങളിയൊത്തി ശക്തമായി ചിന്തിക്കട്ടെ. യേശുവേ, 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 യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവേ ഞങ്ങളെ ആശീർവദിക്കുന്നവോ തന്നെ പറയുന്നു. കർത്താവേ സെന്റ് മേരീസ് ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും എല്ലാ ജനതയെയും അങ്ങ് ആശീർവദിക്കുന്നതിനെ ഓർ തന്നി പറയുന്നു. കർത്താവെ ശുശ്രൂഷത്തിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്ന ദൈവമക്കള്, കർത്താവെ കൃപാസനത്തിരിക്കുന്ന ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഈ ഞങ്ങളുടെ മക്കളെയെല്ലാം അങ്ങ് സ്വന്തമാക്കുന്നതിനെ ഓർ തന്നി പറയുന്നു, ആശീർവദിക്കുന്നതിനെ ഓർ തന്നി പറയുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ശിരസ്നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നമ്മളെ ആശീർവദിച്ച പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.